ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ. ക്ലാസ് തുടങ്ങാം കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് ലേറ്റ് ആയിട്ടാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാനിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്യതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമി ഇതി നാമിനി നമഃ ആചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണി നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് 8ാമത്തെ അധ്യായമാണ് പഠിക്കാൻ പോണേ. ഇപ്പൊ നമ്മൾ ഭക്തിയോഗമാണ് പഠിച്ചുകൊണ്ടിരുന്നത് അല്ലെ. അപ്പൊ ആദ്യത്തെ അധ്യായത്തിലെ ഭക്തിയോഗത്തിന്റെ ആദ്യത്തെ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? ആദ്യം തന്നെ ഭഗവാന് 2 തരത്തിലുള്ള ശക്തികൾ ഉണ്ടെന്ന് പഠിച്ചു. എന്തൊക്കെയാണത്? ആരെങ്കിലും പറയാൻ പറ്റുമോ? ഉത്കൃഷ്ട ശക്തിയും അധമശക്തിയും അല്ലെ. അപ്പൊ ഈ ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നതാണ് ജീവഗണങ്ങൾ എന്ന് പറയുന്നത്. അധമശക്തി എന്ന് പറയുന്നതാണ് നമ്മുടെ ഭൗതിക പ്രകൃതി എന്നൊക്കെ പറയുന്നത്. പക്ഷെ അതിലാണ് നമ്മളുടെ എന്ത് വരിക? ഈ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും വരിക. അപ്പൊ സ്ഥൂല ശരീരം എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം അല്ലെ, പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ്. ഈ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നതാണ് നമ്മളുടെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്ന് പറയുന്നത് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെന്താണ് പറഞ്ഞത് ഭഗവാൻ? എന്താണ് നമ്മളെ പഠിപ്പിച്ചത്? എന്താണ്? 4 തരത്തിലുള്ള ആൾക്കാരുണ്ട്. നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താനുള്ള ശ്രമമാണ് നമ്മൾക്ക് വേണ്ടത് എന്ന് പറഞ്ഞു. അതോടൊപ്പം എന്ത് പറഞ്ഞു? 4 തരത്തിലുള്ള ആൾക്കാർ ഭഗവാന്റെ അടുത്ത് എത്തില്ല. അതാരൊക്കെയാണ് പറഞ്ഞത്? ദുഃഖിതൻ, എത്താത്തവരാണ്. മൂഢന്മാര്, മായ അപഹൃതജ്ഞാനന്മാര്, അതുപോലെ പിന്നെന്താണ്? നിരീശ്വരവാദികള് അല്ലെ. അങ്ങനത്തെ 4 കൂട്ടര് ഭഗവാന്റെ അടുത്ത് എത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ അടുത്തത് ആരാണ്? ഭഗവാന്റെ അടുത്തെത്തുന്ന ആൾക്കാര്, എന്നാൽ അവർ ശുദ്ധഭക്തിയിലൊന്നും ആയിട്ടില്ല. എന്നാലും അവരിപ്പോ നമ്മൾ അമ്പലത്തിൽ പോയി തൊഴുന്നുണ്ട് അല്ലെ. അപ്പൊ ഭഗവാനെ കുറിച്ച് എപ്പോഴും വിചാരിക്കുന്നില്ല എന്നുണ്ടെങ്കിലും ഭഗവാനോട് നമ്മുടെ ആവശ്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനത്തെ ആൾക്കാരൊക്കെ അതിൽ പെടുന്നതാണ്. അപ്പൊ നമ്മൾ സാധാരണ നമ്മളെ പോലുള്ള ആൾക്കാർ, ദുഃഖിതൻ, നമുക്ക് എന്ത് ദുഃഖം വന്നു കഴിഞ്ഞാൽ ഭഗവാനോട് പറയും എന്റെ ദുഃഖം മാറ്റി തരണേ എന്ന് പറയും അല്ലെ. അതുപോലെ തന്നെ എന്തെങ്കിലും ധനത്തിനൊക്കെ കുറവുണ്ട്, നമുക്ക് കഷ്ടമാണെന്ന് പറയും, ഭഗവാനെ എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്ത് തരണം എന്നുള്ള നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കും അല്ലെ. അങ്ങനത്തെ ആൾക്കാരാണ്. അതായത് ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഭഗവാനെ സമീപിക്കുന്ന ആൾക്കാര്. പിന്നെ ജിജ്ഞാസു എന്ന് പറയുന്നത് അവർക്ക് ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല, എന്നാലും ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയണം എന്നുള്ള ആകാംക്ഷ ഉണ്ടാവും. അങ്ങനത്തെ ആൾക്കാരാണ് ജിജ്ഞാസു എന്ന് പറയുന്നത്. പിന്നെ ജ്ഞാനികൾ എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ അറിവുണ്ട്, എന്നാൽ എന്താണ് ഭഗവാനിലേക്ക് അതായത് ശുദ്ധഭക്തന്മാരായിട്ട് ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിൽ എത്തുന്ന ലെവലിലേക്ക് അവരായി ഉണ്ടാവില്ല, വൈകുണ്ഠ ലോകങ്ങളിൽ. അതാണ് സുഖദേവ ഗോസ്വാമിയൊക്കെ ഏറ്റവും ആദ്യം എങ്ങനെയായിരുന്നത്? ഭഗവാന്റെ വ്യക്തിശൂന്യം, ഭഗവാൻ ഒരു എനർജിയാണ്. അപ്പൊ അതിൽ ഏത് ലെവലിലേക്ക് വരെയാണ് പോകാൻ പറ്റുള്ളൂ? ഭഗവാന്റെ പ്രകാശത്തിന്റെ അടുത്ത് വരെ, ബ്രഹ്മജ്യോതിയുടെ അവിടെ മാത്രമാണ് എത്താൻ പറ്റുള്ളൂ അല്ലെ. അങ്ങനത്തെ ആൾക്കാരുണ്ടാവും. പക്ഷെ അവർക്ക് എന്ന് പറയുമ്പോൾ ഒരാഗ്രഹങ്ങളും ഇല്ല, ഭഗവാനെ കുറിച്ചുള്ള ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനത്തെ ആൾക്കാരെയാണ് ജ്ഞാനി എന്ന് പറയുന്നത്. ഇതിലെ ഭഗവാൻ ഏറ്റവും ഇഷ്ടം ജ്ഞാനികളെയാണ് എന്നാണ് പറയുന്നത്. ഭഗവാനെ അറിഞ്ഞുകൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് പോകുന്ന ആൾക്കാരെ വളരെ ഇഷ്ടമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ 4 തരത്തിലുള്ള ആൾക്കാരാണ് ഭഗവാന്റെ അടുത്ത് എത്തുന്നത് എന്ന് പറഞ്ഞു. ഇനി ഇതിൽ ഏറ്റവും അവസാനം എന്താണ് 6ാമത്തെ അധ്യായത്തിൽ നമ്മളോട് പറഞ്ഞു തന്നത്? അപ്പൊ എപ്പോഴും നമ്മൾ നോക്കിക്കോളൂ, ഒരധ്യായത്തിന്റെ തുടർച്ചയായിട്ടാണ് അടുത്ത അധ്യായം വരിക കേട്ടോ. ഒരു കണക്ഷൻ ഉണ്ടാവും 2 അധ്യായങ്ങളും തമ്മിൽ. അപ്പൊ ഇതില് അവസാനത്തെ 2 ശ്ലോകങ്ങൾ എന്താ പറഞ്ഞത്? ഇതില് 46ാമത്തെ ശ്ലോകത്തില്, സോറി എത്രാമത്തെ, എന്താണ് 7ാമത്തെ അല്ലേ, 7ാമത്തെ അവസാനത്തെ ശ്ലോകത്തില് എന്താ പറഞ്ഞേ?
30-ാമത്തെ ശ്ലോകത്തിൽ എന്ത് പറഞ്ഞു? എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്ന് അറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും എന്നാണ് പറഞ്ഞത്. അതിന് തൊട്ടു മുമ്പത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? 29-ാമത്തെ വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണ ജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. അപ്പൊ ബ്രഹ്മം എന്താണെന്നാണ് പറഞ്ഞത് ഭഗവാൻ അവിടെ. അതായത് ആധ്യാത്മിക പ്രവർത്തനങ്ങളെ കുറിച്ച് അറിയുന്ന ആൾക്കാര് ബ്രഹ്മമാണ് എന്നുള്ളതാണ് അവിടെ പറഞ്ഞത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ അടുത്ത് എന്താ പറഞ്ഞത്? ആ ശ്ലോകം നോക്കിക്കോളൂ. അതിലെന്താ പറയുന്നത്? സാദിഭൂതാദി ദൈവം മാം. അപ്പൊ അതിദൈവം, അതിയജ്ഞം, പിന്നെ ഇതൊക്കെ എന്താണ് എന്നുള്ളതാണ് പറഞ്ഞത്. ആദ്യത്തിൽ എന്താണ്? ബ്രഹ്മം, അധ്യാത്മം എന്നുള്ളത് പറഞ്ഞത് എന്തൊക്കെയാണ് എന്നുള്ളതിനെ പറ്റിയിട്ടാണ് 7-ാമത്തെ അധ്യായത്തിന്റെ അവസാനത്തെ 2 ശ്ലോകങ്ങളിൽ പറഞ്ഞത് ഭഗവാൻ. അതിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പം അർജുനൻ ആകെ കൺഫ്യൂഷനായി, ഇതൊക്കെ എന്താണ് എന്നുള്ളത്. അപ്പൊ ആ ചോദ്യങ്ങള് ഈ 8-ാമത്തെ ഇതിന്റെ ആദ്യത്തെ ശ്ലോകത്തില് അർജുനൻ ചോദിക്കുകയാണ്. അതിന്റെ ഉത്തരങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ് ബ്രഹ്മം, എന്താണ് അധ്യാത്മം എന്ന് പറയുന്നത്? അങ്ങനത്തെ ചോദ്യങ്ങളാണ് അർജുനൻ ചോദിക്കുന്നത്. അർജുനൻ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ പറഞ്ഞത്? മരണവേളയിലും എന്നെ സ്മരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ മരണവേളയിൽ എങ്ങനെയാണ് അങ്ങനെ സ്മരിക്കാൻ പറ്റുക? അതിന്റെ ആവശ്യം എന്താണ്? നമ്മൾക്കും തോന്നാം അല്ലെ, അപ്പൊ മരണത്തിന്റെ സമയത്ത് എന്തിനാ ഭഗവാനെ നമ്മൾ സ്മരിക്കുന്നത്? അപ്പൊ അതിന്റെയൊക്കെ ഉത്തരങ്ങളാണ് ഇവിടെ പറയുന്നത്. പരമപദപ്രാപ്തി, അപ്പൊ ഭഗവാന്റെ അടുത്ത് എത്താം എന്നുള്ളത് പിന്നീട് ശ്ലോകങ്ങളൊക്കെ ഭഗവാന്റെ അടുത്ത് എങ്ങനെ എത്താം എന്നുള്ളതാണ് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. അർജുന ഉവാച കിം തദ് ബ്രഹ്മ കിം അധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അതിഭൂതം ച കിം പ്രോക്തം അതിദൈവം കിം ഉച്യതേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം, ആത്മാവ് എന്താ? കണ്ടു, ആ ചോദ്യങ്ങളാണ് തിരിച്ച് ഭഗവാൻ പറഞ്ഞ കാര്യങ്ങള് വീണ്ടും അർജുനൻ തിരിച്ചു ചോദിക്കുകയാണ്. അപ്പൊ പറഞ്ഞില്ലേ ഭഗവാനെ ബ്രഹ്മം എന്നുള്ളത്? അത് എന്താണ് ആ ബ്രഹ്മം എന്ന് പറഞ്ഞത് യഥാർത്ഥത്തില്? പിന്നെ അധ്യാത്മം എന്ന് പറയുന്നത് എന്താണ് ചോദിക്കുകയാണ്. കിം തദ് ബ്രഹ്മ കിം അധ്യാത്മം, അധ്യാത്മം എന്ന് പറഞ്ഞാൽ എന്താണ്? അതുപോലെ പിന്നെ എന്താണ്? ഫലോദിഷ കർമ്മം കിം കർമ്മ, കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഫലോദിഷ കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? കിം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് കേട്ടോ അർത്ഥം. ഇനി അതിഭൂതം ച കിം പ്രോക്ത എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്? ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത് എന്താണ്? ദേവന്മാരെന്ന് പറയുന്നത് എന്താണ് എന്നുള്ളത് ചോദിക്കുകയാണ്. ഇനി അടുത്ത ചോദ്യങ്ങൾ എന്താണ് നോക്കൂ. ഇനി വീണ്ടും തുടർച്ചയായിട്ട് ഇനി അടുത്ത ചോദ്യങ്ങൾ വരികയാണ്. അത് യജ്ഞകഥം കോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഹി. മധുസൂദന, ആരാണ് യജ്ഞദേവത? അത് അവസാനത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട് അല്ലെ. എന്താണ്? എല്ലാ സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ അറിയുന്നവൻ മരണ സമയത്ത് പോലും എന്നെ സ്മരിക്കുന്നതാണ് പറയുന്നത്. അപ്പൊ ആരാണ്? അപ്പൊ സർവ്വയജ്ഞങ്ങളുടെ നിയന്താവ് ഭഗവാനാണെന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ അത് വീണ്ടും ചോദിക്കുകയാണ്, ആരാണ് യജ്ഞദേവത എന്ന് ചോദിക്കുകയാണ്. ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെയാണ് കുടികൊള്ളുന്നത്? മരണവേളയിൽ എങ്ങനെയാണ് അറിയാൻ പറ്റുക? സേവന നിലവാരം അങ്ങയെ, അത് ഭഗവാൻ എങ്ങനെയാണ് മരണസമയത്ത് ഓർക്കാൻ സാധിക്കുക എന്ന് ചോദിക്കുകയാണ് അർജുനൻ. ഇതിന്റെ ഉത്തരങ്ങളാണ് ഇനി ഭഗവാൻ പറയുന്നത്. ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോധ്യാത്മം ഉച്യതേ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സംചിതഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. അപ്പൊ ബ്രഹ്മം എന്ന് പറയുന്നത് ആരാണ്? നമ്മളുടെ ജീവാത്മാവ്. അവിനാശിയാണ് അല്ലെ, അതിന് നാശില്ല. നമ്മൾ പറഞ്ഞു 2-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു എന്താണ്? നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ. എന്താണ്? നമ്മളുടെ ആത്മാവ് എന്ന് പറയുന്നത് ഒരിക്കലും നശിക്കാൻ പറ്റാത്തതാണ്, അവിനാശിയാണ്. തീ കൊണ്ട് ഇരിക്കാനോ വെള്ളത്തിൽ കുതിർത്താനോ ഒന്നും സാധിക്കില്ല, നമ്മൾ പഠിച്ചു അല്ലെ. ഇനി അതീന്ദ്രിയനാണ്, ഈ ഇന്ദ്രിയങ്ങൾക്ക് മേലെയാണ്. അപ്പൊ ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മുടെ ആത്മാവിന്റെ ഗുണങ്ങളും നമ്മൾക്ക് അറിയാനായിട്ട് സാധിക്കില്ല. ഓക്കെ, അത് ഭഗവാന്റെ ശാശ്വതാംശമാണ്, ഭഗവാൻ എല്ലാ ഗുണങ്ങളും ഉള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ആത്മാവാണ് ബ്രഹ്മം. അപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതൊരു ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ടാണ് വരിക കേട്ടോ. എന്താണ് ഈ ക്വസ്റ്റ്യൻസ് എന്നുള്ളതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങളുടെ എഴുതിയിട്ടുണ്ടാവുക. അതാണ് നമ്മൾ ആദ്യത്തെ 2 ശ്ലോകങ്ങളിൽ നമ്മൾ എഴുതിയത്, എന്താണ് ബ്രഹ്മം, എന്താണ് അധ്യാത്മം എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇനി അതിന്റെ ഉത്തരം എന്താണെന്നുള്ളതാണ് 2-ാമത്തെ ക്വസ്റ്റ്യൻ വരിക. അപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവരും നോട്ട് ചെയ്തോളൂ. ചിലപ്പോൾ ഇന്ന് ലേറ്റ് ആയി തുടങ്ങിയ കാരണം അവസാനം നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ എഴുതാൻ ഇതാവാനുള്ള സമയം ഉണ്ടാവില്ല. അവിടെ അപ്പം നിങ്ങൾ പേപ്പറിൽ നോട്ട് ചെയ്ത് പോവുക കേട്ടോ. അപ്പൊ അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. പിന്നെന്താണ്? ഇനി അധ്യാത്മം എന്ന് പറഞ്ഞ എന്താണ്? ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി. ഈ ജീവാത്മാവിന്റെ പ്രകൃതി എന്താണ്? അതിന് നാശമില്ല, അത് ഭഗവാന്റെ അതേ സ്വഭാവമാണ് അല്ലെ. അതാണ് പറയുന്നത്. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയാണ് അധ്യാത്മം എന്ന് പറയുന്നത്. ഇനി അതായത് നശിക്കാത്തത് എന്നർത്ഥം അധ്യാത്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ഇനി ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. അതിന് മുമ്പത്തെ ചോദ്യം എന്തായിരുന്നു? എന്താണ് ഭൗതിക കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതായിരുന്നു അല്ലെ ഒരു ചോദ്യം.
അതിന്റെ ഉത്തരാണ് എന്ത് പറയുന്നത്, ഈ ജീവാത്മാക്കളുടെ ഭൗതിക ശരീരമാണ്. ഭൗതിക ശരീരത്തിന്റെ ഉള്ളിലാണല്ലോ നമ്മുടെ ജീവാത്മാവൊക്കെ ഉള്ളത്. അത് മനുഷ്യരാവാം, ഈ 84 ലക്ഷം ജീവി വർഗങ്ങളിൽ ഏത് വേണമെങ്കിൽ ആവാം. ഓക്കെ, അപ്പോ അതിനെ നിലനിർത്താൻ, നമുക്ക് ഭൗതിക ശരീരത്തിനെ നിലനിർത്തണമെങ്കിൽ എന്ത് വേണം? പ്രവർത്തനങ്ങൾ വേണം. നമ്മൾക്ക് ഭക്ഷണം കഴിക്കണം, പല കാര്യങ്ങളുണ്ട് അല്ലെ. അപ്പം അതിന്റെ എനർജി നിലനിർത്തണം, അതിനൊക്കെ നമ്മൾക്ക് പ്രവർത്തനങ്ങൾ വേണം. അപ്പൊ ആ പ്രവർത്തനങ്ങളെയാണ് എന്തെന്ന് പറയുന്നത്, കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ശരീരത്തിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ പല കാര്യങ്ങൾ ചെയ്യണം അല്ലെ. നമ്മൾക്ക് ഇപ്പൊ പറയുകയാണ് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞ ഭക്ഷണം കൊടുക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് സർവൈവ് ചെയ്യാനായിട്ട് സാധിക്കുമോ? ഇല്ല. അതിനെ ഹെൽത്തി ആയിട്ട് നമ്മൾ നിലനിർത്തണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഉള്ളിലെ ജീവാത്മാവിനെ ഭഗവാന്റെ അടുത്തേക്ക് വേണ്ടിയിട്ട് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ശരീരം നമ്മൾക്ക് യഥാർത്ഥത്തിൽ തന്നിട്ടുള്ളത്. അപ്പൊ അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. ഇനി അതിഭൂതം, അതിഭൂതം ക്ഷരോഭാവക പുരുഷശ്ചാതിദൈവതം അതിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹഭൃതാംബര. ഹേ ശരീരം കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം അഥവാ പ്രത്യക്ഷ പ്രപഞ്ചം. ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് ചോദിക്കുന്നത്. അതിഭൂതം, നമ്മൾ 3 തരത്തിലുള്ള ക്ലേശങ്ങൾ പറഞ്ഞത് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ആധ്യാത്മം, അതിഭൂതം, അതിദൈവികം എന്ന് പറഞ്ഞില്ലേ? അതിൽ ആ അതിഭൂതം എന്ന് പറയുന്നത് എന്താണ്? മറ്റുള്ള ജീവികളിൽ നിന്ന് നമ്മൾക്ക് വരുന്ന കഷ്ടങ്ങളാണ് പറഞ്ഞത് അല്ലെ, ആ ക്ലേശങ്ങൾ എന്നുള്ളത്. അത് തന്നെയാണ് ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ബാക്കിയുള്ള ജീവജാലങ്ങളും ഈ പ്രകൃതിയും എല്ലാം ചേർന്നതാണ് അല്ലെ. അപ്പൊ അതിനെയാണ് എന്തെന്ന് പറയുന്നത്? അതിഭൂതം എന്ന് പറയുന്നത്, ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഇനി സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം. അതിദൈവം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ പറഞ്ഞു എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ഈ സകല ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ സൃഷ്ടികളെയും, എല്ലാ എന്താ പറയാ, നമ്മൾ നക്ഷത്രങ്ങളെന്നോ ഗ്രഹങ്ങളെന്നോ ഒക്കെ പറയുന്ന എല്ലാത്തിനെയും പിടിച്ചു നിർത്തുന്നത് ആരാണ്? ഭഗവാനാണ് അല്ലെ. ഭഗവാനാണ് നിയന്ത്രിച്ച് പിടിച്ചുകൊണ്ട് നിർത്തുന്നത്. അങ്ങനെയുള്ള ആ ഭഗവാന്റെ അത് എല്ലാം ചേർന്ന ആ ഭഗവാന്റെ വിശ്വരൂപത്തിനെയാണ് എന്തെന്ന് പറയുന്നത്? അതിദൈവം എന്ന് പറയുന്നത്. ഇനി സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ അതിയജ്ഞൻ. അതിയജ്ഞൻ എന്ന് പറഞ്ഞ എന്താണ്? നമ്മൾ യജ്ഞം എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാന് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികളാണ്. ആ യജ്ഞങ്ങളൊക്കെ ആരാണ് സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് യജ്ഞദേവത എന്നുള്ളതാണ് അതിയജ്ഞം എന്ന് പറയുന്നത്. ആരാണ് യജ്ഞദേവത? ഭഗവാൻ തന്നെ, ഭഗവാൻ കൃഷ്ണൻ തന്നെ. അപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ എന്താണ്? ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം എന്ന് പറയുന്നത്. സൂര്യനെയും ചന്ദ്രനെയുള്ള ഭഗവാന്റെ വിശ്വരൂപമാണ് അതിദൈവം എന്ന് പറയുന്നത്. സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ പരമാത്മാവായിട്ടുള്ള ഭഗവാനാണ് ആരെന്ന് പറയുന്നത്? യജ്ഞദേവത അല്ലെങ്കിൽ അതിയജ്ഞൻ എന്ന് പറയുന്നത്. ഇപ്പൊ എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം പറഞ്ഞു കഴിഞ്ഞു കേട്ടോ ഇവിടെ. ഇനി അന്ധകാലേച്ച മാമേവ സ്മരം മുക്ത്വാ കളേവരം യത് പ്രയാതി സമദ്ഭാവം യാതിനാസ്ത്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. ഇനി ഏറ്റവും അവസാനം എന്താണ് ചോദിച്ചത്? അർജുനൻ ചോദിച്ച ചോദ്യം എന്തായിരുന്നു? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും എന്നുള്ളതാണ് ചോദിച്ചത്. അപ്പൊ മരണസമയത്ത് എന്നെ സ്മരിക്കാൻ കഴിയും എന്നുള്ളതാണ് അവസാനത്തെ ചാപ്റ്ററിന്റെ അവസാനത്തെ ശ്ലോകത്തിൽ അവസാനമായിട്ട് നമ്മൾക്ക് പറഞ്ഞു തന്നത്. അപ്പൊ ഇപ്പൊ ചോദിക്കണം, എങ്ങനെയാണ് മരണസമയത്ത് നമ്മൾ ഓർക്കാൻ കഴിയുക? ഓർക്കാൻ കഴിയുമെന്ന് പറയുന്നുണ്ടല്ലോ, അതെങ്ങനെയാണ് ഓർക്കാൻ കഴിയുക? അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ ഭഗവാൻ അതിനുള്ള ഉത്തരം പറയുകയാണ്, മരണസമയത്ത് എന്നെ തന്നെ സ്മരിക്കുക. ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് മരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോ വയസ്സായ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഉച്ചരിക്കാനുള്ള കഴിവൊന്നും ഉണ്ടാവില്ല അവർക്ക്. പക്ഷെ മനസ്സിൽ ഭഗവാന്റെ സ്മരണയുണ്ടെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ അടുത്തേക്ക് പോവാം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഭീഷ്മദേവരെയാണ് കാണിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ മരിക്കുന്ന സമയത്ത് അർജുനൻ അസ്ത്രങ്ങൾ ചെയ്ത് ആ ഒരു ശരശയ്യയിലാണ് ഭീഷ്മദേവര് കടന്നിരുന്നത് അല്ലെ. ആ സമയത്ത് പോലും എപ്പോഴും ഭഗവാന്റെ നാമം മാത്രമാണ് ആര് ഉച്ചരിച്ചിരുന്നത്? ഭീഷ്മദേവര്. ആ സമയത്താണ് യുധിഷ്ഠിരൻ വരുന്നത് അല്ലെ. യുധിഷ്ഠിരന് വന്നു കഴിഞ്ഞിട്ട് ധർമ്മോപദേശം ചെയ്യുന്നുണ്ട് ഭീഷ്മര്. അതിനുശേഷം എന്താണ് ചൊല്ലുന്നത്? വിഷ്ണു സഹസ്രനാമമാണ്. ആ സമയത്താണ് ഭീഷ്മര് വിഷ്ണു സഹസ്രനാമം പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭീഷ്മര വകയായിട്ടാണ് നമുക്ക് വിഷ്ണു സഹസ്രനാമം കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിച്ചു കഴിഞ്ഞാൽ അത്രയും ഉത്തമമാണ്, നമുക്ക് മോക്ഷം ലഭിക്കും എന്ന് പറയും എപ്പോഴും. അപ്പൊ ആ വിഷ്ണുവിന്റെ സഹസ്രനാമങ്ങൾ ജപിച്ചുകൊണ്ടാണ് മരിക്കുന്ന സമയത്ത് പോലും ആരുണ്ടായിരുന്നത്? ഭീഷ്മർ. ഇത്ര വേദന സഹിക്കുമ്പോ പോലും, നമ്മൾ വേദന സഹിക്കുമ്പോ എന്താ പറയാ? സാധാരണ നമുക്കൊരു വേദന വന്നു കഴിഞ്ഞാൽ എന്താ നമ്മൾ പറയാ? ഹരേ കൃഷ്ണ എന്താ പറയാ? ഹരേ കൃഷ്ണ ആരും ഇല്ലേ ക്ലാസ്സില്? പ്രാർത്ഥിക്കുന്നതല്ല, നമ്മൾ സാധാരണ നമ്മുടെ മേലെ എന്തെങ്കിലും കുത്തി അല്ലെങ്കിൽ എന്ത് പറഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ എന്താ വിളിക്കുക? ആരെയെ വിളിക്കുക? അമ്മയെ വിളിക്കും അല്ലെ. ആദ്യം വരെ അയ്യോ എന്നാണ്, അത് വേറെ കാര്യം. അയ്യോ അങ്ങനെയല്ലേ പറയാ. പെട്ടെന്ന് നമ്മൾക്ക് വരെ എന്താണ്? അയ്യോ എന്നല്ലേ വരിക. അതാണ് പിന്നെ അമ്മയാണ് വിളിക്കുക അല്ലെ.
പക്ഷേ പ്രാക്ടീസ് കൊണ്ട് നമ്മൾ എന്ത് വരും? ഇപ്പൊ നമ്മൾ ഒരുപാട് കാലമായിട്ട് ഹരേകൃഷ്ണ മാത്രം ജപിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഒന്നിരോ ഹരേകൃഷ്ണ എന്ന് പറയും, അല്ലെങ്കിൽ കൃഷ്ണ എന്ന് വരും. ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തും. പക്ഷെ അപ്പൊ അങ്ങനത്തെ ഒരു ലെവല്, അപ്പൊ മരണസമയം എന്ന് പറയുന്നത് നമ്മൾക്ക് ഏറ്റവും കഷ്ടം വരുന്ന സമയമാണ്, വേദനയുള്ള സമയമാണ്. അപ്പൊ വേദനയുള്ള സമയത്ത് നമ്മൾക്ക് ഏറ്റവും പ്രാക്ടീസ് ഉള്ള വാക്കുകളാണ് നമ്മൾക്ക് വരിക. അപ്പൊ അയ്യോ അമ്മ എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് അത് തന്നെയാണ്. അയ്യോ എന്ന് പറഞ്ഞാല് യമരാജന്റെ ഭാര്യയായിട്ടാണ് പറയുക, കാലന്റെ ഭാര്യയായിട്ടാണ് പറയുക കേട്ടോ. അവരുടെ പേരാണ് അയ്യോ എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും അയ്യോ എന്ന് പറയരുത് എന്നൊക്കെ പറയും സാധാരണഗതിയിൽ. പക്ഷെ നമ്മളുടെ പ്രാക്ടീസിൽ നമ്മൾക്ക് അതാണ് എപ്പോഴും വരിക എന്ന് വെച്ചോളൂ. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? അപ്പൊ നിരന്തരമായിട്ട് ഭഗവാനെ സ്മരിച്ചാൽ മാത്രമാണ് ആ മരിക്കുന്ന സമയത്ത് എന്തെന്നാലും കൃഷ്ണ എന്നുള്ള വാക്ക് നമ്മുടെ വായിൽ വരുള്ളൂ, നമ്മുടെ മനസ്സിൽ വരുള്ളൂ. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് ഭഗവാന്റെ അടുത്ത് എത്താം. അവന് ഭീഷ്മദേവരൊക്കെ അതിന്റെ ഉദാഹരണമാണ്. ശരിക്കും പറഞ്ഞാൽ എത്ര വേദന സഹിക്കുമ്പോഴും ആ ഭഗവാന്റെ നാമങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് വന്നിരുന്നത് എന്നുള്ളതാണ്. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയഭാവം കൈക്കൊള്ളുന്നു. പരമപാവനമാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും പരമപാവനരത്രേ. സ്മരണം എന്ന വാക്ക് സുപ്രധാനമാണ്. ഇതിവിടെ ആണ് സ്മരണം, ഓർക്കണം എന്നുള്ളതാണ്. മറക്കരുത്, ഭഗവാനെ ഓർക്കണം എപ്പോഴും എന്നുള്ളതാണ്. ഭക്തിപൂർവകമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്ത ഒരു ജീവന് പവിത്രതയില്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. അപ്പൊ എന്താ ഇവിടെ പറയണെന്നുണ്ടെങ്കിൽ, നിരന്തരമായ പരിശ്രമം കൊണ്ട് മാത്രമാണ്, ഒരു പ്രാക്ടീസ് കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് എന്ത് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മളൊരു ചെറിയ കുട്ടി ജനിച്ചു കഴിയുമ്പോൾ അവരെന്ത് ചെയ്യുന്നു? ഓരോന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിക്കും അല്ലെ? പല്ല് തേക്കണം, നാവ് പഠിക്കണം, ഇങ്ങനെയൊക്കെ നമ്മൾ പഠിപ്പിക്കില്ലേ? അത് കാര്യങ്ങൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാല് ഭഗവാന്റെ മുമ്പിൽ പോയി തൊഴണം. കൊച്ചുകുട്ടികൾ തൊഴണ കാണാൻ നന്നായിട്ടുണ്ടാവും അല്ലെ? ഇതൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ സ്ഥിരമായിട്ട് കുറെ നാൾ അത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാല് ആ ഒരു ഏജ് എത്തുമ്പോൾ അവര് അച്ഛനോടെ എന്റെയോ അമ്മയുടെ സഹായം ഇല്ലാണ്ട് എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ആ കാര്യങ്ങൾ നമ്മൾ റെഗുലർ ആയിട്ട് ചെയ്തിട്ട് പോകും അല്ലെ? അങ്ങനെയല്ലേ? അപ്പൊ അതുകൊണ്ട് അതുപോലെ തന്നെയാണ് ഭഗവാന്റെ സ്മരണ എന്ന് പറയുന്നതും. നമ്മൾ നിരന്തരമായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ ഒരു 2 മാസം 3 മാസം മുടങ്ങാണ്ട്, ചിലപ്പോൾ ആദ്യമൊക്കെ കുറച്ച് കഷ്ടമായിരിക്കും, എന്നാൽ അത് നിരന്തരമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു ഹാബിറ്റ് ആയിട്ട് മാറും എന്നുള്ളതാണ്. അപ്പൊ എന്ത് കാര്യവും അങ്ങനെയാണ്. ഒരു സ്വഭാവം, ഒരാളുടെ ഒരു കാര്യം ആദ്യം ചെയ്യുമ്പോൾ എന്ന് പറയുന്നത് നമ്മളത് ചെയ്യുന്നു എന്നുള്ള ഒരു ലെവലിലാണ് വരുന്നുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിനെ സ്വഭാവമാക്കി മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് റെഗുലർ ആയിട്ട് ചെയ്യുക എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് അതില്ലാണ്ട് നമ്മൾക്ക് പറ്റില്ല എന്നുള്ള ഒരു ലെവലിലേക്ക് നമ്മൾ എത്തും. കാരണം രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കാണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞാൽ ആലോചിക്കാൻ പറ്റില്ല അല്ലെ? അല്ലെങ്കിൽ കുളിക്കുന്നത് റെഗുലർ ആയിട്ട് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഭഗവാനെ തൊഴുത് അതിനുശേഷം മാത്രം മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും നിറയെ പേര്. അപ്പൊ നമ്മൾ സ്കൂളിലൊക്കെ നമ്മുടെ അതാണ് പ്രാക്ടീസ് ഉണ്ടാവുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഹരേകൃഷ്ണ മന്ത്രം ചെല്ലും. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ പ്രവൃത്തികളിലേക്ക് വരിക. അപ്പം ആ ഒരു പ്രാക്ടീസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ദിവസം നമ്മളത് മുടക്കം വന്നു കഴിയുമ്പോൾ നമുക്കത് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. ഭയങ്കര കഷ്ടമായിരിക്കും. അയ്യോ അത് ചെയ്തില്ലല്ലോ എന്നല്ല, നമ്മളെ കൊണ്ട് അത് പറ്റില്ല, സാധിക്കില്ല എന്നുള്ള ലെവലില്. അതിനെയാണ് വാസന എന്ന് പറയുന്നത്. 3 ലെവലാണ് അത് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാല് അപ്പൊ എന്ത് വരും? നമ്മൾക്ക് ഭഗവാന്റെ നാമങ്ങൾ വരും വായില്. അപ്പൊ അത് നമ്മുടെ പ്രാക്ടീസ് കൊണ്ട് എല്ലാവർക്കും വരുത്താൻ പറ്റുന്ന സാധനമാണ്. ഇത് ജനിക്കുമ്പോൾ തന്നെ നമ്മൾ എല്ലാവരും അത് ചെയ്യാൻ സാധിക്കുന്ന ലെവലിൽ എല്ലാവരും ഉണ്ടാവില്ല. അത് പ്രാക്ടീസ് കൊണ്ട് നമുക്ക് ചെയ്യാം. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് പവിത്രത ഇല്ലാത്തത് കൊണ്ട് അപ്പം അത് ചെയ്യാത്ത ആൾക്കാർക്ക് ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ കൃഷ്ണാവബോധം ശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അപ്പൊ എന്താ വേണ്ടത്? നിര്യാണ വേളയിൽ മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാല് ഏതെങ്കിലും തരത്തിൽ ഭാഗ്യം കൊണ്ട് നമ്മൾ ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചോളൂ, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് ഈ ഭൗതിക ലോകത്തിൽ വരേണ്ട ഒരു ലെവലാണ് നമ്മൾ ഉള്ളത് എന്നുണ്ടെങ്കിൽ കൂടി ആ മരിക്കുന്ന സമയത്ത് ഭഗവാന്റെ നാമം നമ്മുടെ വായിൽ വന്നു കഴിഞ്ഞാല് തീർച്ചയായിട്ടും എന്ത് ചെയ്യും? ഭഗവാന്റെ ധാമത്തിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ്. അപ്പൊ എന്ത് വേണം? മരിക്കുന്ന സമയത്ത് കൃഷ്ണസ്മരണ ഉണ്ടാവണം. അതുകൊണ്ട് എന്ത് ചെയ്യണം? അതൊരു പ്രാക്ടീസ് ആയിട്ട്, അങ്ങനെയൊക്കെ നമ്മൾക്ക് ഭാഗ്യം കൂടി നമുക്ക് കിട്ടുന്ന കാര്യം അല്ല അല്ലെ ഭഗവത് സ്മരണ എന്ന് പറയുന്നത്. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണം. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? സദാസമയം എന്ത് വേണം? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. അത് മനസ്സിലെങ്കിലും ഉരുവിട്ടുകൊണ്ടിരിക്കുക. വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാവണം. തരോരിവ സഹിഷ്ണുന എന്നാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഉപദേശിക്കുന്നത്. ഹരേ കൃഷ്ണനാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം. എങ്കിലും എല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവബോധത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ നമ്മൾക്ക് കുറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം, നമ്മൾക്ക് പല കാര്യങ്ങളും ചെയ്യാനുണ്ടാവാം. അപ്പൊ അതിനിടയ്ക്ക് നമ്മൾ മറന്നു പോകുന്നുണ്ടാവാം. അല്ലെങ്കിൽ കൊച്ചുകുട്ടികളൊക്കെ ആണെങ്കിൽ അവരെ കാര്യങ്ങൾ നമ്മൾ മുഴുകി പോവാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും നമ്മുടെ ജീവിതത്തിൽ നമ്മളെയൊക്കെ തടസ്സം വരുന്നത്. എന്നാൽ പോലും ഉറച്ച മനസ്സോട് കൂടിയിട്ട് നമ്മൾ എന്ത് വിചാരിക്കണം? ഇനി നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു ജന്മമല്ല വേണ്ടത്, നമുക്ക് ശാശ്വത ആനന്ദമുള്ള ഭഗവാന്റെ ധാമത്തിലേക്കാണ് പോകേണ്ടത് എന്നുള്ള ഒരു ഉറച്ച ഇതോട് കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം?
ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കണം എന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾക്ക് ഇപ്പൊ നമ്മളോട് പറയാണ് എല്ലാവരും, ഇപ്പൊ മാസം എല്ലാ ദിവസവും എന്താണ് 16 റൗണ്ട് ഹരേകൃഷ്ണ മന്ത്രം ജപിച്ചിട്ട് നിങ്ങൾ ഒരു റെക്കോർഡ് ആക്കിയിട്ട് ഞങ്ങൾക്ക് തരികയാണെന്നുണ്ടെങ്കിൽ ഈ മാസം അവസാനം 1 കോടി രൂപ തരാം എന്നുള്ള ഒരു പ്രോമിസ് ഉണ്ടെന്ന് വെക്കൂ. അങ്ങനെ ആണെങ്കിൽ ആരെങ്കിലും ജപിക്കാണ്ടിരിക്കുമോ? ഇവിടെ എല്ലാവരും ജപിക്കും 100%. പക്ഷേ ഈ 1 കോടിയോ 2 കോടിയോ രൂപ നമ്മൾക്ക് തരും എന്നുള്ളതിനേക്കാൾ കൂടുതൽ എത്രയോ മഹത്തരമായ കാര്യമാണ് ഭഗവാൻ നമുക്ക് തരാൻ പോണത്. ശാശ്വത ആനന്ദമാണ്. നമ്മൾക്ക് 100 കോടിയോ 1 കോടി രൂപ എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ കൂടുതൽ കൂടുതൽ സുഖ സൗകര്യങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെ? അല്ലാണ്ട് ആ പൈസക്ക് എന്താ വിലയുള്ളത്? ഇല്ല. പക്ഷെ ഭഗവാൻ എന്താ നമുക്ക് തരാൻ പോണത്? ഈ പൈസകൾ, ഈ പണം കൊണ്ടെല്ലാം നമുക്ക് തരാൻ പറ്റാത്ത ലെവലിലുള്ള ആ ഭഗവാന്റെ ധാമത്തിലേക്കുള്ള ഒരു പ്രവേശനമാണ് നമുക്ക് തരാൻ പോണതെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ എത്ര ശ്രദ്ധയോട് കൂടിയിട്ട് വേണം നമ്മൾ ജപിക്കണമെങ്കിൽ. യം യം ഭാവീസ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തി പുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. എന്താണോ നമ്മൾ മരണസമയത്ത് വിചാരിക്കുന്നത്, ആ ഒരു ജന്മമാണ് നമുക്ക് അടുത്തതായിട്ട് നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ്. മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്തെന്ന് ഇവിടെ പറയുന്നു. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവൻ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിലെത്തുകയില്ല. അപ്പൊ അതാണ് നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, ഒരു മൃഗത്തെ കുറിച്ച് ചിന്തിച്ചിട്ടാണ്, ഒരു നായക്കുട്ടിയെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ നായയുടെ ജന്മമാണ് നമ്മൾക്ക് ലഭിക്കുക എന്നുള്ളത് ആലോചിക്കണം. ഈ ജന്മത്തിൽ സാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിൽ ഭഗവത് സ്മരണ ഉദിക്കും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമായി തീരുകയും ചെയ്യും. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. അപ്പൊ എന്താണ്, നമ്മൾ പൂർണ്ണമായിട്ടും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ ഭഗവാൻ തന്നെ അനുഗ്രഹം തരും. ആ സമയത്ത് നമ്മൾക്ക് ഭഗവാനെ സ്മരിക്കാനുള്ള ഒരു ബുദ്ധി തരും. വായ കൊണ്ട് ജപിക്കാൻ സാധിക്കാത്ത ആൾക്കാർക്ക് മനസ്സിൽ ബുദ്ധി തരും എന്നുള്ളതാണ്. ചിലപ്പോൾ ചില ആൾക്കാർ ബോധമുള്ള ലെവലിലായിരിക്കില്ല. ചിഹ്നം എന്നൊക്കെ പറയും, നമ്മൾക്ക് അറിയാണ്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വാക്കുകൾ ഉച്ചരിക്കുന്ന ആൾക്കാരുണ്ടാവും, അല്ലെ? ഒരു ചുറ്റുള്ള ആൾക്കാരും തിരിച്ചറിയാത്ത ഒരു അവസ്ഥയൊക്കെ വരും മരിക്കുന്ന സമയത്ത്. അങ്ങനെയാണെങ്കിൽ കൂടി അവർ നല്ല കാലത്ത് എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ് അവർ ഇരുന്നത് എന്നുണ്ടെങ്കിൽ ഭഗവാൻ അവരുടെ ഉള്ളില് ആ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ എന്നുള്ള ഒരു മന്ത്രം അവർക്ക് കൊടുക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ അവർക്ക് എന്ത് ലഭിക്കും? ആധ്യാത്മിക ശരീരം. ആധ്യാത്മിക ശരീരം കൊണ്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എവിടെയാ ജീവിക്കുക? ആധ്യാത്മിക ലോകത്ത്, അല്ലെ? ഭഗവാന്റെ ലോകത്ത് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. ആധ്യാത്മിക ശരീരം എന്ന് പറയുന്നത് നമ്മളുടെ ഈ സ്ഥൂല ശരീരം സൂക്ഷ്മ ശരീരം ഒക്കെ കളഞ്ഞിട്ട് ഭഗവത് ലോകത്ത് ജീവിക്കുന്ന മാതിരിയുള്ള ഭഗവാന്റെ രൂപത്തിലുള്ള ഒരു ചതുർബാഹു രൂപത്തിലുള്ള ഒരു ശരീരം നമുക്ക് ലഭിക്കും അവിടെ. അപ്പൊ അങ്ങനത്തെ ഒരു ശരീരം നമ്മൾക്ക് ലഭിച്ചിട്ട് നമുക്ക് പരമാനന്ദ സുഖമായിട്ട് ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ട് ജീവിക്കാവുന്ന ഒരു അവസ്ഥയിൽ നമ്മളെ കൊണ്ടെത്തിക്കും എന്നുള്ളതാണ്. അപ്പൊ നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന നാമജപം അത്രേ മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ ഉതകുന്ന ഉത്തമ മാർഗം. അപ്പൊ എത്ര ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും എത്ര സന്തോഷം ഉണ്ടായി കഴിഞ്ഞാലും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക. ഭഗവാന്റെ നാമത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയിക്കോളും. അപ്പൊ അതിന് അങ്ങനെ ചെയ്യാതെ പറ്റിയ ഒരാളുടെ കഥയാണ് ഇവിടെ പറയുന്നത്. ഭരത മഹാരാജാവിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. ഭരത മഹാരാജാവിന് എന്താ പറ്റിയത്? ഭരത മഹാരാജാവ് ഒരു അത്യധികം ശ്രേഷ്ഠനായിട്ടുള്ള രാജാവാണ് കേട്ടോ. ഇപ്പൊ നമ്മൾക്ക് ഭാരതം എന്നുള്ള പേര് വന്നത് തന്നെ ഈ രാജാക്കന്മാരെ ഭരത മഹാരാജാവിന്റെ ആ ഒരു ഇതിൽ നിന്നാണ്. ഇത് കൂടാതെ വേറൊരു ഭരത മഹാരാജാവും കൂടി ഉണ്ട്. നമ്മുടെ ദുഷ്യന്തന്റെയും ശകുന്തളയുടെയും മകനായിട്ടുള്ള ഒരു ഭരത മഹാരാജാവുണ്ട്. അദ്ദേഹവും അത്യധികം ശ്രേഷ്ഠനായിരുന്നു കേട്ടോ. അപ്പൊ ഈ ഭരത മഹാരാജാവ് വാനപ്രസ്ഥം എടുക്കുകയാണ്. തന്റെ മക്കളെയൊക്കെ രാജഭരണമൊക്കെ ഏൽപ്പിച്ച് എന്നിട്ട് കാട്ടിൽ വന്നിട്ട് ഇനി ഭഗവാന്റെ സ്മരണ മാത്രമല്ല, ശുദ്ധഭക്തനാണ് ഭരത മഹാരാജാവ് ആയിരുന്നത്. എല്ലാം ഭഗവാനെ സമർപ്പിച്ച് ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പൊ ഭാവ സ്റ്റേജിലെത്തിയത്. അപ്പൊ നവവിധ ഭക്തി എന്ന് പറയുന്നത് 9 ഘട്ടങ്ങളാണ് അതിലുള്ളത്. ശ്രവണം, കീർത്തനം. ആദ്യം ശ്രവണം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ചുള്ള കേൾവി. നമ്മളിപ്പോ ചെയ്യുന്നത്, നിങ്ങളൊക്കെ ചെയ്യുന്നപ്പോ ശ്രവണാണ്, അല്ലെ? ഇനി കീർത്തനം എന്ന് പറയുന്നത് അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഭാഗവതം അല്ലെങ്കിൽ അതിനെ ഭഗവാനെ കുറിച്ചുള്ള നാമങ്ങളും അതൊക്കെ നമ്മൾ ചൊല്ലുക, അതൊക്കെ കീർത്തനങ്ങളാണ്. അല്ലെങ്കിൽ ഭാഗവതം പാരായണം ചെയ്യുക, ഭഗവത്ഗീത പാരായണം ചെയ്യുക, ഇതൊക്കെ കീർത്തനങ്ങളാണ്. അപ്പൊ ശ്രവണം, കീർത്തനം, അത് കഴിഞ്ഞിട്ട് ഭഗവാനെ ഇപ്പോഴും സ്മരിക്കുക. പ്രഹ്ലാദ മഹാരാജ് എങ്ങനെയായിരുന്നു? എപ്പോഴും ഭഗവാന്റെ സ്മരണയായിരുന്നു ഉണ്ടായിരുന്നത്, അല്ലെ? അപ്പൊ അതാണ് സ്മരണം എന്ന് പറയുന്നത്. ഇനി പാദസേവനോ, ലക്ഷ്മി ദേവിയാണ് പറയുക. എപ്പോഴും ഭഗവാന്റെ എവിടെയുള്ളത്? ഹൃദയത്തിലാണുള്ളത്, ചെസ്റ്റിലാണുള്ളത് ലക്ഷ്മി ദേവി എപ്പോഴും ഭഗവാനെ എന്റെ പാദങ്ങൾ പൂജിച്ചുകൊണ്ടാണ് ഇരിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് പാദസേവനം. അത് കഴിഞ്ഞാൽ അർച്ചനം എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ആ അർച്ചന മനോഭാവത്തോടു കൂടി ഇരിക്കുന്നതാണ് അർച്ചനം എന്ന് പറയുന്നത്. ഇനി വന്ദനം, അത് പൃഥു മഹാരാജാവാണ് പറയുക.
ഇനി വന്ദനം, ഭഗവാനെ വന്ദിക്കുക, ആ ഒരു ഭാവത്തോട് കൂടിയിട്ട്. അതാണ് അക്രൂരനെയാണ് പറയുക കേട്ടോ, വന്ദനം എന്ന് പറയുന്നത്. അർച്ചനം, വന്ദനം, ദാസ്യം. ഇനി പിന്നെ ഒരു ദാസനായിട്ട്, നമ്മൾ ദാസനായിട്ട് പറയുമ്പോൾ ഏറ്റവും ആദ്യം ഓർമ്മ വരെ ആരെയാണ്? ഹനുമാനെയാണ് അല്ലെ? ശ്രീരാമദേവന്റെ എല്ലാ കാര്യങ്ങളിലും എപ്പോഴും ഇതേമാതിരി ഒരു ദാസനെ വേറെ നമുക്ക് കാണാൻ സാധിക്കില്ല. ഏത് നിമിഷം ഒരുപാട് കഥകളുണ്ട് അല്ലെ, അതൊന്നും പറയാൻ നമ്മൾക്ക് സമയമില്ല. അപ്പൊ ഹനുമാനാണ് ദാസനായിട്ട് പറയുക. ഇനി സാക്യം, ഭഗവാന്റെ ഏറ്റവും ഉറ്റ സുഹൃത്തായിട്ട് ഭഗവാനെ പൂജിച്ചിരുന്നത് ഭജിച്ചിരുന്നത് ആരാണ്? അർജുനനാണ് അല്ലെ, സാക്യം. അത് കഴിഞ്ഞാല് പിന്നെ എന്താണ് വരിക? ആത്മനിവേദനം. ആത്മനിവേദനം എന്ന് പറഞ്ഞാൽ സ്വയം സമർപ്പിക്കുക, നമ്മളെ തന്നെ ഭഗവാന് സമർപ്പിക്കുക. അത് ബലി മഹാരാജാവിനെയാണ് പറയുക. ആ ബലി മഹാരാജാവ് എന്ന് പറയുന്നത് തലയാണ്, തന്റെ തലയാണ്, തന്നെ ഭഗവാന് വെച്ചു കൊടുക്കുകയാണ് ചെയ്തത് അല്ലെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും വലിയ ഭീമാകാരമായ കാലുകൾ കൊണ്ടാണ് 2 അടി വെച്ചത്. അപ്പൊ 3ാമത്തെ അടി വെച്ച് തലയിൽ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും മരിക്കും എന്നുള്ളത് ഉറപ്പാണല്ലേ. ബലി മഹാരാജ ഓർത്ത് നോക്കൂ, അതറിയാം. അറിഞ്ഞിട്ട് തന്നെ സ്വയം സമർപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ആത്മനിവേദനത്തിന് എപ്പോഴും ബലി മഹാരാജാവിനെയാണ് പറയുക. അപ്പൊ ഇതിൽ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്ന ആളാണ് ആര്? അംബരീഷ് മഹാരാജാവ്. അപ്പൊ അങ്ങനെ ബാബാ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ എപ്പോഴും ഭഗവാനെ നമ്മൾ നേരിട്ട് കാണാൻ, സംസാരിക്കുക എന്നുള്ള ഒരു ലെവലാണ്. അപ്പൊ ആ ബാബാ സ്റ്റേജിൽ എത്തിയ രാജാവായിരുന്നു. എന്നിട്ട് എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ ഒരു മാനിനോടുള്ള സ്നേഹം കൊണ്ട്, അതായത് ഒരു തള്ളമാൻ വരെയാണ്, പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള മാൻ, അതിനെ ഒരു ആരാണ് അതിനെ പിടിക്കാൻ വന്നിട്ടുള്ള ഒരാള് എന്ന് പറഞ്ഞാൽ ഹണ്ടർ പറയൂല, നായാട്ടുകാരൻ വന്നു കഴിഞ്ഞിട്ട് അതിന് പിന്നാലെ വരികയാണ്, അതിനെ കൊല്ലാൻ വേണ്ടിയിട്ട്, അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പോൾ അത് ഭയന്നിട്ട് ഓടുമ്പോ ഒരു പുഴയാണ് മുമ്പില്, അതിന് പുഴ കടക്കാൻ സാധിക്കില്ല. പിന്നിലോ ഈ നായാട്ടുകാരൻ വരുന്നുണ്ട് അല്ലെ. ആ ഭയം കൊണ്ട് അവിടെ വീണ് മരിക്കുകയാണ്. അതിനുള്ളിൽ പ്രസവവും നടക്കും. അപ്പൊ കുട്ടി ഉണ്ടാവും, അതോടൊപ്പം അത് ചത്തുപോവുകയാണ് ചെയ്യുന്നത് ആ മാന്. അപ്പൊ ഈ കുട്ടിയെ കാണുമ്പോ ഈ രാജാവിന്, അപ്പൊ രാജാവ് അവിടെ വെള്ളം തർപ്പണം ചെയ്യും അല്ലെ, അവര് രാവിലെ പുഴയില്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ഈ സംഭവം കാണുന്നത്. അപ്പൊ ന്യൂ ബോൺ ആയിട്ട് വന്നിട്ടുള്ള ഒരു ചെറിയ കുട്ടിയാണ്. അയ്യോ, അതിനെ ഇനി ആരും ഉപദ്രവിക്കരുത് എന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ട് പോവാണ്. പിന്നെ അതിന് പാല് കൊടുക്കണം, അതിനുള്ള കാര്യങ്ങൾ നോക്കണം, അതിലായി ശ്രദ്ധ. അപ്പൊ എന്തായി, പതിയെ ഭഗവാനോടുള്ള നാമം ചെല്ലാനുള്ള രുചി കുറഞ്ഞ് ഈ മാൻകുട്ടിക്ക് എന്തെങ്കിലും ആവോ എന്നുള്ളതാണ്. നല്ല വയസ്സായിട്ടുള്ള രാജാവാണ്. അവസാനം ആ രാജാവ് മരിക്കുകയാണ്. മരിക്കുന്ന സമയത്ത് ആരുടെ സ്മരണയാണ്? ഈ മാൻകുട്ടിക്ക് എന്താണാവോ സംഭവിക്കാൻ പോണേ, ഏതെങ്കിലും നായാട്ടുകാരൻ വന്ന് കൊല്ലാവോ എന്നുള്ളൊരു ഇതിലാണ്, ദുഃഖത്തിലാണ് ഈ രാജാവ് മരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ രാജാവിന് ഒരു മാന്റെ ജന്മം കിട്ടുകയാണ്. ആ മാനിന് മനസ്സിലായി. പക്ഷെ ഈ രാജാവ് ബാബാ സ്റ്റേജിൽ എത്തി അത്രയും ശുദ്ധഭക്തനായതുകൊണ്ട് ആ മാനിന് വന്നു കഴിഞ്ഞിട്ട് പൂർവ്വജന്മ സ്മരണയുണ്ടാവും. അതുകൊണ്ട് ആ മാൻ എന്താ ചെയ്യുന്നത്? എല്ലാ ആശ്രമങ്ങളുടെ ചുറ്റും മാത്രമാണ് ജീവിക്കുന്നത്, എപ്പോഴും ഭഗവത് നാമം കേൾക്കുന്ന രീതിയിൽ. അവസാനം ആ മരണത്തിന് ശേഷം വീണ്ടും ഒരു രാജാവിന്റെ ലെവലിൽ ഭരതനായിട്ട് ജനിക്കുകയാണ്. പക്ഷെ അദ്ദേഹം എന്ത് തീരുമാനിക്കുന്നു? പൂർവ്വജന്മസ്മരണ ഉള്ളതുകൊണ്ട് എന്ത് തീരുമാനിക്കുന്നുണ്ടെങ്കിൽ, ഇനി ഒരിക്കലും ഈ മായയെ എന്നെ പിടികൂടാൻ, ഈ 3 ഗുണങ്ങളെ എന്നെ പിടികൂടാനായിട്ട് ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് വായ തുറക്കുകയില്ല. ആൻഡ് അതുപോലെ തന്നെ എന്താണ്, ആരുമായിട്ട് ബന്ധപ്പെടില്ല. അത് ഡ്രസ്സിലൊന്നും ശ്രദ്ധയില്ല. ഒരു എന്താ പറയാ, കണ്ടു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും എന്താ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഒരു ഭ്രാന്തനാണ് എന്ന് വിചാരിക്കുന്ന ലെവലിലാണ് അദ്ദേഹം ജീവിക്കുക. അങ്ങനെ അദ്ദേഹം എന്താണ്, ആ ജന്മത്തിൽ മോക്ഷം കിട്ടി ഭഗവാന്റെ അടുത്ത് പോവാണ്. അപ്പൊ അതാണ് പറയുന്നത്, നമ്മൾ ഇത് എന്തുകൊണ്ടാണ് എപ്പോഴും ഒരു ഭഗവത് സംസർഗം ഉണ്ടാവണം നമ്മൾക്ക്. നമ്മളെപ്പോഴും ഈ ഭഗവത്ഗീത കേൾക്കുന്നതും ഒരു കൂടായ്മയിൽ ഇരുന്നിട്ടാണ് അല്ലെ. അപ്പൊ അങ്ങനെ ഡെയിലി കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് തോന്നും ആ ഭഗവാനെ കുറിച്ച് കേൾക്കണം, ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ളത്. പക്ഷെ അതില്ലാണ്ട് നമ്മൾ തനിയെ ആവുമ്പോൾ എത്ര ലെവലെത്തിയ ആൾക്കാരാണെങ്കിലും താഴെ വീഴാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളതും കൂടിയാണ് ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. തസ്മാ സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധ്യച്ച മയ്യർപ്പിതമനോ ബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയക. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക, അതോടൊപ്പം തന്നെ നിയതകർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചു വരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? എപ്പോഴും ഏത് രൂപത്തിലാണ്? ശ്രീകൃഷ്ണ രൂപത്തില്, ആ ഓടക്കുഴൽ ഊതുന്ന ആ ഭഗവാൻ അല്ലേ നമ്മുടെ മുമ്പിൽ എപ്പോഴും ഉണ്ണിക്കണ്ണനായിട്ടുള്ള ആ രൂപം ഉണ്ടല്ലോ, ആ രൂപത്തില് ഭഗവാൻ എപ്പോഴും എന്നെ ധ്യാനിക്കാനാണ്. അപ്പൊ വ്യക്തി രൂപത്തിൽ ധ്യാനിക്കാൻ തന്നെയാണ് ഭഗവാൻ നമ്മളോട് പറയുന്നത്. അതോടൊപ്പം എന്ത് ചെയ്യണം? നിങ്ങൾ കർമ്മങ്ങളൊന്നും ഉപേക്ഷിക്കരുത്. എന്താണോ ഒരു ക്ഷത്രിയ എന്നുള്ള ലെവലിലേക്ക് നിന്റെ കടമ, ആ കടമ ചെയ്യുക. ആ കടമ എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടി അർപ്പിച്ച് ചെയ്യുക, ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മമായിട്ട് ചെയ്യുക. അതാണ് സ്വകർമ്മങ്ങളെല്ലാം എനിക്ക് അർപ്പിച്ച് ചെയ്യുക. കർമ്മത്തിൽ നിന്ന് വിട്ടുപോകരുത്, കർമ്മം ചെയ്യണം. പക്ഷെ അത് എങ്ങനെ ചെയ്യണം? സ്വന്തമായിട്ട് എന്തെങ്കിലും നേടണം എന്നുള്ള ആഗ്രഹം ഇല്ലാണ്ട് ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുക. എപ്പോഴും ബുദ്ധി എപ്പോഴും ഉണ്ടാവണം, എപ്പോഴും മനസ്സിൽ എന്തുണ്ടാവണം? ഭഗവാന്റെ സ്മരണ ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നീ എൻ്റെ അടുത്ത് എത്തും എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത് കേട്ടോ.
അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും സംബന്ധിച്ചും പ്രസക്തമാണ്, നമ്മൾക്കുള്ള ഉപദേശമാണ്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. ഒരാൾക്ക് ഈ പ്രവൃത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയുമാവാം. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കുവാനും ഉതകും. കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കുന്നു എന്നതിന് സംശയമില്ല. അപ്പൊ എന്താണ്? അപ്പൊ തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കും. അതെങ്ങനെയാണ്? ഒരമ്മ ആദ്യമായിട്ട്, ഇപ്പൊ നമ്മുടെ കൊച്ചുകുട്ടികൾ എന്താ നിൽക്കൂ, ഒരു സ്കൂളിലേക്ക് പോകാറായ ഒരു കുട്ടിയാണെങ്കിൽ ആദ്യമായിട്ട് നമ്മളൊരു സ്കൂളിലേക്ക് വിടുകയാണ്, LKG എന്ന് വെച്ചോളൂ, അല്ലെങ്കിൽ പ്ലേ സ്കൂൾ ആവട്ടെ, അവിടെ കൊണ്ടുവന്നിരുത്തണം, പഴക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ടുവന്നിരുത്തി കഴിഞ്ഞ് വീട്ടിലെത്തി കഴിഞ്ഞാൽ ആ അമ്മയുടെ ചിന്ത മുഴുവൻ എവിടെയായിരിക്കും? ആ കുട്ടിയുടെ ആദ്യമായിട്ടാണ് കുട്ടിയെ അവിടെ കൊണ്ടുവന്ന് വിടുന്നത് അല്ലെ. അപ്പൊ എപ്പോഴും ചിന്ത എന്താണ്? ആ കുട്ടിയുടെ മേലെയായിരിക്കും. അയ്യോ എന്റെ മോള് അല്ലെങ്കിൽ മോൻ വന്നു കഴിഞ്ഞാൽ എന്താണാവോ ചെയ്യേണ്ടത്? കരയുന്നുണ്ടാവുമായിരിക്കോ? ഏതെങ്കിലും കുട്ടികളുടെ അടുത്ത് തല്ലുകൂടെ ഉണ്ടാവുമാവോ? എന്താണാവോ അവസ്ഥ? ഇതാ തന്നെയായിരിക്കും. ഞാൻ കൊടുത്തു വിട്ട ഭക്ഷണം അവർ കൊടുത്തിട്ടുണ്ടാവുമാവോ? ഇങ്ങനെ ഒരുപാട് ചിന്തകളായിരിക്കും. എന്നാൽ അതും പറഞ്ഞിട്ട് ഒരു ചെയറിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും ആ അമ്മ ചെയ്യേണ്ടാവുക? അല്ല, ആ അമ്മയുടെ എല്ലാ കാര്യങ്ങളും, വീട്ടിലത്തെ പണികളും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും. വീട് ക്ലീൻ ചെയ്യുന്നുണ്ടാവാം, കുക്ക് ചെയ്യുന്നുണ്ടാവാം അല്ലെ, പ്രസാദം ഉണ്ടാക്കുന്നുണ്ടായിരിക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ടാവും. പക്ഷെ അവരുടെ ഉള്ളിലത്തെ ചിന്ത മുഴുവൻ ആരുടെ മേലെയാണ്? കുട്ടിയുടെ മേലെയാണ്. അതുപോലെയാണ് ഭഗവാൻ നമ്മളോട് പറയുന്നത്, നിങ്ങൾ ഭൗതികമായിട്ടുള്ള എന്ത് കർമ്മങ്ങൾ വേണമെങ്കിലും ചെയ്തോളൂ, ഉള്ളിലത്തെ സ്മരണ എന്തായിരിക്കണം? ഭഗവാന്റെ അടുത്തെത്തണം, ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലണം എന്നുള്ളതായിരിക്കണം. അങ്ങനെയാണ് അത് നമ്മളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അഭ്യാസയോഗയുക്തേന ചേതസാനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനു ചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. ഇനി എന്താ പറഞ്ഞത്? അപ്പൊ എപ്പോഴും ചിന്തിക്കുക എന്നൊക്കെ പറഞ്ഞു. ഇനി എന്താ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷനായിട്ട് ആരാണോ ധ്യാനിക്കുന്നത്, എല്ലാം ഭഗവാനിൽ നിന്ന് വന്നതാണ്, എന്റെ കയ്യിൽ ഒന്നുമില്ല, ഞാൻ ഭഗവാന്റെ സേവകൻ മാത്രമാണ് എന്നുള്ള ആ തിരിച്ചറിവോട് കൂട്ടിയിട്ട് നമ്മൾ ഭഗവാനെ ധ്യാനിക്കുക. അതുപോലെ തന്നെ എന്താണ്? ഒരിക്കലും അതിന് ശ്രദ്ധ പോകാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞല്ലോ, ഒരു ദിവസം നമ്മൾ ഹരകൃഷ്ണ മന്ത്രം ജപിക്കുന്നുണ്ടെങ്കിൽ പൂർണ്ണ ശ്രദ്ധയോട് കൂടിയിട്ട് ഒരു റൗണ്ട് നമ്മൾ ഹരകൃഷ്ണ മന്ത്രം ജപിക്കുക. അത് ഡെയിലി മുടങ്ങാണ്ട് ചെയ്യുക. അഹൈത്തുകി എന്നാണ് പറയുക, ഒരിക്കലും മുടക്കം വരാതെ ചെയ്യുക. അതാണ് അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ എന്താണ്? എപ്പോഴും മനസ്സിൽ ഭഗവാന്റെ ചിന്ത ഉണ്ടായിക്കൊണ്ടിരിക്കണം. ഒരിക്കലും ഭഗവാനെ മറക്കരുത് എന്നുള്ളതാണ്. ഭഗവാനെ ഇപ്പോൾ ചിന്തിക്കുക എന്നുള്ളതിനേക്കാളും കൂടുതൽ എന്താണ് പറയുന്നത്? ഒരിക്കലും ഭഗവാനെ മറക്കരുത്. അപ്പൊ ഗോപികമാരൊക്കെ എപ്പോഴും ഭഗവാനെ വേർപെട്ടാണ് നിന്നിരുന്നത് അല്ലെ, അവര് മധുരയിൽ പോയതിനു ശേഷം. പക്ഷെ എപ്പോഴും എന്താണ്? അവരുടെ മനസ്സിൽ ഭഗവാൻ അല്ലാണ്ട് വേറെ ഏതെങ്കിലും ചിന്ത ഉണ്ടായിരുന്നു? ഇല്ല. അവര് എപ്പോഴും ഭഗവാനെ ഓർത്തുകൊണ്ടാണ് ഇരുന്നത്, ഒരിക്കലും ഭഗവാനെ മറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും മറക്കാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അർത്ഥം എന്താണ്? അതായത് ചീത്ത ഇതാണെങ്കിലും ഭഗവാൻ എന്നെ വിട്ടുപോയില്ലേ, ഞാൻ ഇനി മിണ്ടാൻ പോകണില്ല, എന്നെ ഇങ്ങോട്ട് വരൂ എന്നുള്ളതാണെങ്കിലും അതൊരു ചിന്തയാണ്, ഭഗവാനെ കുറിച്ച് തന്നെയുള്ള ചിന്തയാണ് അല്ലെ. അതാണ് വിപ്രലംബം ഭാവം എന്ന് പറയും അതിന്. അപ്പൊ അതാണ് ഏറ്റവും ഉദാത്തമായിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ലെവലിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. കവിം പുരാണ മനുശാസിതാരം അണോരണീയാം സമനുസ്മരേദ്യക സർവസ്യദാധാരം അചിന്ത്യരൂപം ആദിത്യവർണം തമസപരസ്താത്. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്ത്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. പിന്നെ ഭഗവാനെ ധ്യാനിക്കണം എന്ന് പറഞ്ഞു. ഇനി ഭഗവാൻ പറഞ്ഞു തരാണ് എങ്ങനെയാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. എങ്ങനെയാ ധ്യാനിക്കേണ്ടത്? സർവജ്ഞനും, എല്ലാം അറിയുന്നത് ആരാണ്? എല്ലാവരെയും സൃഷ്ടിച്ച ഭൗതിക പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതും ഭഗവാനാണ്, നമ്മളെ ഓരോരുത്തരെയും സൃഷ്ടിച്ചതും ഭഗവാനാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരെ കുറിച്ചുള്ള അറിവുള്ളത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ എപ്പോഴാണ് ഈ ലോകം നശിക്കുന്നത് എന്നുള്ള തീരുമാനം ആരുടെയാണ്? ഭഗവാന്റെയാണ്. എപ്പോഴും സൃഷ്ടി നടത്തുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പോ എല്ലാത്തിനും തീരുമാനം ആരുടെ കയ്യിലാണ്? ഭഗവാനാണ്. അപ്പൊ എല്ലാത്തിനെ കുറിച്ച് അറിയുന്നത് ആരാണ്? ഭഗവാനാണ്. അതുകൊണ്ടാണ് സർവജ്ഞനാണ്. ഇനി ആദിപുരുഷനാണ്, സർവനിയന്താവാണ്, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവനാണ് അല്ലെ. അപ്പൊ അതിന് ഭൗതിക പ്രവൃത്തിക്ക് അതീതനാണ്. അതുപോലെ ആദിത്യ തേജസ്വിയാണ്. നമ്മൾ പറഞ്ഞു അല്ലെ, പലതവണ പറഞ്ഞു. എന്താണ്? ആത്മീയ ലോകം മുഴുവൻ പ്രകാശിക്കുന്നത് ആ ഭഗവാന്റെ തേജസ് കൊണ്ടാണ്. അങ്ങനെയെല്ലാം നമ്മൾ ചിന്തിച്ചുകൊണ്ട് ആ ഭഗവാനെ ധ്യാനിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുണ്ടാവും? ഭഗവാന്റെ അടുത്തെത്താം. ഇവിടെ നോക്കൂ, ഓരോ ദേവതമാരും എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ശിവദേവനെ നോക്കൂ, ആ വിഷ്ണു രൂപത്തിലുള്ള ഭഗവാനെയാണ് അല്ലെ നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോരുത്തരും ഇപ്പൊ കണ്ടില്ലേ, ബ്രഹ്മവാരിയാണ് ആനന്ദശായി ആയിട്ടുള്ള വിഷ്ണുവിനെ ആണ് ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ ദേവതമാരും എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എല്ലാ സമയത്തും ഭഗവാന്റെ ധ്യാനത്തിലാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെയാണ്. അപ്പോ ദേവന്മാരായാലും ഈ ഭൗതിക ലോകത്തുള്ള ആരാണെങ്കിലും എപ്പോഴും എന്താണ് ചെയ്തുകൊണ്ടിരിക്കേണ്ടത്? ഭഗവാന്റെ സ്മരണയിലിരിക്കണം.
പ്രയാണകാലേ മനസാ ചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ ഭ്രുവോർമധ്യേ പ്രാണമാവേശ സമ്യക് സദം പരം പുരുഷമുപൈത്തി ദിവ്യം. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട സ്ഥിര മനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? മരണസമയത്ത് അപ്പൊ നമ്മളിപ്പോ ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞു ഭഗവാൻ എന്താണ്? മരണസമയത്ത് എന്നെ സ്മരിക്കണം, എന്നാൽ മാത്രമാണ് എന്റെ അടുത്ത് വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ എന്താ പറഞ്ഞത്? നിങ്ങൾ ശുദ്ധഭക്തനാണെങ്കിൽ ആ സ്മരണം ഞാൻ തന്നെ തരും. അപ്പൊ അതുകൊണ്ട് അവരെന്തായാലും എന്റെ അടുത്തെത്തും എന്നുള്ളത് പറഞ്ഞു. അപ്പൊ ഇനി എന്താ പറയേണ്ടത്? അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട സ്ഥിര മനസ്കനായിട്ട് വേറൊരു ചിന്തയില്ലാണ്ട് ഭഗവാനെ പൂർണ്ണ ഭക്തിയോട് കൂടിയിട്ട് എന്ത് ചെയ്യണം? നമ്മളുടെ ഇതിപ്പോ ധ്യാന, അതായത് അഷ്ടാംഗ യോഗം നമ്മൾ പറഞ്ഞു അല്ലെ, അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. എന്താ ചെയ്യുക? അവര് ആ മരണസമയമാണെന്ന് അറിയുമ്പോൾ അവരെന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ ഈ ഇതുണ്ടല്ലോ, 2 പുരികങ്ങളുണ്ടല്ലോ, അതിന്റെ മധ്യത്തിലുള്ള ആ സ്ഥലം ഉണ്ടല്ലോ, അവിടേക്ക് പ്രാണവായുവിനെ ഉറപ്പിക്കും ഇത്രേ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ആ ഭഗവത് സ്മരണയോടുകൂടി ഇരിക്കുന്നതാണ് പറയുന്നത്. അപ്പൊ പരമപുരുഷനെ പ്രാപിക്കും എന്നുള്ളതാണ്. അത് സമാധി ലെവലെത്തിയ ആൾക്കാർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ. നിയമം നമ്മൾ പറഞ്ഞില്ലേ, അവസാനത്തെ സ്റ്റേജ് ആണ് സമാധി. ആ ലെവലെത്തിയ ആൾക്കാർക്ക് ഈ ഭാഗത്ത് പ്രാണവായുവിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഭഗവാന്റെ അടുത്ത് ഭ്രൂമധ്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും കൂടി എടുക്കാം നമ്മൾക്ക്. ബ്രഹ്മരന്ധ്രം എന്ന് പറയുന്നതും അതാണ്. ഈ ബ്രഹ്മരന്ധ്രത്തിൽ കൂടിയാണ് നമ്മുടെ പ്രാണവായു പുറത്തേക്ക് പോവാന്നാണ് പറയുന്നത് ശരിക്കും. അപ്പൊ ശരിക്കും ബ്രഹ്മരന്ധ്രത്തിൽ കൂടി പ്രാണവായു പുറത്ത് പോയ ആൾക്കാര് ഭഗവാന്റെ അടുത്താ പോവുക. പക്ഷെ നമ്മുടെ സാധാരണ ആൾക്കാരൊക്കെ നമുക്ക് നവദ്വാരങ്ങൾ ഉണ്ട് അല്ലെ, ആ ദ്വാരങ്ങളിൽ ഏതിലെങ്കിലും കൂടിയാണ് പോവാന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവര് ഭഗവാന്റെ എത്തുന്ന ആൾക്കാരല്ല. രണ്ടും തമ്മിൽ വ്യത്യാസം ഉണ്ട് കേട്ടോ. നല്ലതാണ്. അപ്പൊ ഇവിടെ അജാമിളന്റെ സ്റ്റോറിയാണ് പറയുന്നത്. അജാമിളൻ എന്ന് പറയുന്നത് കുറച്ച് സ്പീഡായിട്ട് പറയാട്ടോ, ഇന്ന് സമയം കുറവായതുകൊണ്ടാണ്. അപ്പം അജാമിളന്റെ കാര്യം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ, അജാമിളൻ എന്ന് പറയുന്നത് ഒരു 20 വയസ്സ് വരെ അത്രയും ശുദ്ധഭക്തനായിട്ടുള്ള ഒരു ബ്രാഹ്മണനായിരുന്നു. അപ്പൊ അദ്ദേഹം എന്താണെന്നുണ്ടെങ്കിൽ പൂ പറിക്കാനായിട്ട് പോകുമ്പോ ഒരു കാട്ടുപ്രദേശമാണ് അന്നത്തെ സമയത്തൊക്കെ. അപ്പൊ കാട്ടുപ്രദേശം, അപ്പൊ അതിനുള്ളിൽ പോകുമ്പോൾ ഒരു സ്ത്രീയും പുരുഷനും ഇങ്ങനെ ആലിംഗനം ചെയ്തിട്ട് നിൽക്കണമാതിരി കാണും. ആ സ്ത്രീ ആണെങ്കിൽ അതീവ സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീ. പെട്ടെന്നൊരു ആകർഷണം വരികയാണ്. ആ സ്ത്രീ ഇല്ലാണ്ട് ഇരിക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു. എപ്പോഴും ആ സ്ത്രീയുടെ ചിന്തയുള്ളൂ, ഭഗവാന്റെ ചിന്തയൊന്നും വരില്ല അജാമിളിന്. എന്നിട്ട് അവസാനം അവരെ വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് അവരെ കാണാം. അപ്പൊ അവര് നോക്കുമ്പോഴാണ് അറിയുന്നത് ഒരു വേശ്യ സ്ത്രീയാണ് അവര്. അപ്പൊ എന്നിട്ട് അവരോട് പറയാണ്, എനിക്ക് നിങ്ങളില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല, എന്റെ കൂടെ വരണം എന്ന് പറയാണ്. ഇത്രയും ഭാര്യയും അമ്മയൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് അവര് പറയും ഞാൻ വരാം, പക്ഷേ എന്താണെന്നുണ്ടെങ്കിൽ എനിക്ക് കുറെ കാര്യങ്ങളുണ്ട്, എന്റെ ഭക്ഷണങ്ങള് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും എന്നെ തൃപ്തിപ്പെടുത്തി വെക്കാന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ വരാം എന്ന് പറയും. പക്ഷേ അജാമിളിനാണെങ്കിൽ വേറെ ഒരു വഴിയില്ല. കാരണം അവരെ ചിന്തോണ്ടിരിക്കാൻ പറ്റുന്നില്ല, ഇരിക്കപ്പുറത്തില്ല എന്ന് പറയില്ലേ, അവരെ കൊണ്ടുവരികയാണ്. ആ ഒരു ദുഃഖത്തില് അവരെ അമ്മയും ആരാണ് ഭാര്യയും വിട്ടുപോവാണ്. അവര് മരിക്കോ അങ്ങനെ ഇതാവും. അവസാനം ഈ സ്ത്രീയെ വെച്ചുകൊണ്ട് അവര് കുടുംബജീവിതം നയിക്കാൻ തുടങ്ങുകയാണ് അജാമിള്. എന്നിട്ട് എന്തുണ്ടാവും? എല്ലാ കാര്യങ്ങളും അവർക്കാണെന്നുണ്ടെങ്കിൽ അവര് സ്ഥിരചര്യാന്ന് പറയുന്നത് മാംസഭക്ഷണം വേണം, അതുപോലെ കുടിക്കണം, അതൊക്കെ പ്രാക്ടീസാണ് അവർക്ക്. അപ്പൊ അതിനൊക്കെ വേണ്ടി കഴിഞ്ഞിട്ട് പൈസ സമ്പാദിക്കണം. ബ്രാഹ്മണരെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാല് വേദപഠനത്തിലും മറ്റുള്ളവർക്ക് അറിവ് കൊടുക്കാനുള്ള ഒരു ജീവിതശൈലിയാണ് അന്നത്തെ കാലത്തുള്ളത്. അപ്പോൾ ഗൃഹസ്ഥാശ്രമത്തിലാണെങ്കിലും അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊന്നും അദ്ദേഹത്തിന് സാധിക്കില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യും? ആ പണം കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ വേണ്ടാത്ത പണികളും ചെയ്യാണ്. മറ്റുള്ളവരിൽ നിന്ന് മോഷ്ടിക്കുക, ഉപദ്രവിക്കുക, ആ ലെവലിൽ വരെ പോകുന്നുണ്ട് അജാമിളൻ. അവസാനം എന്തിനാവുന്നുണ്ടെങ്കിൽ വയസ്സാം കാലത്ത് ഒരുപാട് മക്കളുണ്ടാവും. 80 വയസ്സ് ആ സമയത്ത് വന്നിട്ട് ഒരു മകൻ ഉണ്ടാവുകയാണ്. അപ്പൊ ആ കുട്ടിക്ക് നാരായണൻ എന്നുള്ള പേര് വരും. അത് ആ കുട്ടിക്ക് ഒരു 2-2.5 വയസ്സാവണേ ഉള്ളൂ. അപ്പോഴേക്കും ഇദ്ദേഹത്തിന് മരണ സമയമായി. അങ്ങനെ മരണാസന്നനായിട്ട് കിടക്കുമ്പോഴും ആഗ്രഹം വിടുന്നില്ല. ഈ കുട്ടിയെ ഭയങ്കര വാത്സല്യമാണ്. അപ്പൊ പറയണ നാരായണ, അപ്പൊ യമദൂതന്മാർ വരും. എന്തായാലും അത്രയും പാപങ്ങളാണല്ലോ ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെ വരുമ്പോ നാരായണ നാരായണ എന്ന് വിളിക്കുന്ന കുട്ടിയാണ് വിളിക്കുന്നത്. ആ നാരായണ എന്നുള്ള മന്ത്രത്തിനെ, ആ വിളിയെ മന്ത്രമായി സ്വീകരിച്ചുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യുന്നു? അത്രയും ഭക്തിയുത സേവനങ്ങൾ ചെയ്തതിന്റെ ഒരു ശക്തിയാണ് കേട്ടോ. ആ ചെറിയ പ്രായത്തില് വിഷ്ണുദൂതന്മാരെ അയക്കുകയാണ്. വിഷ്ണുദൂതന്മാർ വന്നു കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ഒരു സെക്കൻഡ് ചാൻസ് കൊടുക്കുകയാണ്. യമദൂതന്മാരോട് പറയും. അപ്പൊ അവരെന്നെ അപ്പൊ യമദൂതന്മാർ പറയും, ഞങ്ങളെ ഈ ബോഡി എടുക്കാൻ അദ്ദേഹത്തെ കൊണ്ടുവരാനായിട്ട് സമ്മതിക്കുന്നില്ല എന്ന് പറയും. യമനോട് പറയുമ്പോ പറയും, അവരെ വിഷ്ണുദൂതന്മാരാണ്, അവരുടെ അടുത്ത് നമ്മൾ നിൽക്കാൻ പറ്റില്ല, നിങ്ങൾ തിരിച്ചു വന്നോളൂ എന്ന് പറഞ്ഞിട്ട് വിഷ്ണുദൂതന്മാര് അവർക്കൊരു സെക്കൻഡ് ചാൻസ് കൊടുക്കുകയാണ്. അപ്പോ ആ സമയത്ത് വിഷ്ണുദൂതന്മാരെ കാണുമ്പോ അവർക്ക് പൂർണ്ണസ്മരണ വരും. ഞാൻ എന്ത് തെറ്റുകളാണ് ചെയ്തിരുന്നത്, എത്ര തെറ്റായ ജീവിതമാണ് നയിച്ചിരുന്നത് എന്ന് അജാമിളിന്റെ തോന്നാണ്. എന്നൊരു സെക്കൻഡ് ഇത് കൊടുക്കുകയാണ്, ചാൻസ് കൊടുക്കുകയാണ്. പോയി ഹരിദ്വാറിൽ അവിടെ പോയിരുന്ന് തപസ് ചെയ്തുകൊണ്ട് ഭഗവാനെ എന്നെ പ്രാപിക്കൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൂർണ്ണ ഭക്തിയോട് കൂടിയിട്ട് തപസ് ചെയ്തിട്ട് ഭഗവാന്റെ അടുത്ത് പോവാണ് അജാമിളൻ.
അപ്പൊ എന്താണ് ഭക്തിയുത സേവനം കുറച്ച് ചെയ്ത ആൾക്കാർക്കും ഭഗവാൻ ഒരു ചാൻസ് തരും. പക്ഷെ അത് വെച്ച് കഴിഞ്ഞിട്ട് പർപ്പസ് ആയി കഴിഞ്ഞിട്ട് നമ്മളെ ഭക്തിയുത സേവനം ചെയ്യേണ്ട, നമ്മളെ ഭൗതിക കാര്യങ്ങൾ മുഴുകാം എന്നുള്ള ലെവലിൽ പോവണം എന്നല്ല അതിന്റെ അർത്ഥം കേട്ടോ. ഹരേ കൃഷ്ണ. അനന്യചേതാ സതതം യോമാം സ്മരതി നിത്യശക തസ്യാകം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനക. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുത സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. അപ്പൊ എന്താ വേണ്ടത്? നിരന്തരമായിട്ട് അഹൈത്തുകി അപ്രതിഹത സവൈ പുംസാം പരോധർമ്മോ യഥോ ഭക്തിർ അദോഷജേ അഹൈത്തുകി അപ്രതിഹത യയാത്മാ സുപ്രസീദതി എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. എപ്പോഴും നിരന്തരമായിട്ട് ഭഗവാന് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക, അതും എന്താണ് സ്ഥിരചിത്തതയോട് കൂടിയിട്ട് മാറ്റങ്ങളില്ലാണ്ട്. അങ്ങനെയുള്ള ഒരാൾക്ക് തീർച്ചയായിട്ടും എന്റെ അടുത്ത് എത്താം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമ ശാശ്വതം നാപ്നു വന്ദി മഹാത്മാനക സംസിദ്ധിം പരമാം ഗതാഹ. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ എന്താണ് ഭഗവാൻ നമ്മൾക്ക് പ്രോമിസ് ചെയ്യുന്നത് ഇവിടെ? എല്ലാവരും ശ്രദ്ധിക്കണം, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. അതായത് ഈ നമ്മുടെ ഭൗതിക ലോകം എന്താണെന്ന് പറയുന്നത്? ദുഃഖാലയാണ് എന്നാണ് പറയുന്നത്, അല്ലേ? അപ്പൊ എന്താണ്? ദുഃഖപൂർണവും അസ്ഥിരവുമായിട്ടുള്ള ഒരു ലോകമാണ്. കാരണം എല്ലാവർക്കും ദുഃഖമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ ഇവിടെ? നമ്മൾക്ക് ദുഃഖങ്ങളും ഇല്ല, പരമാനന്ദ സുഖമായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഭഗവത്ഗീത ക്ലാസ്സിൽ ആരും ഇരുന്നിട്ടും ഉണ്ടാവില്ല. നമ്മൾക്ക് എന്തിനെയൊക്കെ ഉത്തരം കിട്ടണം, ആ ഒരു അന്വേഷണത്തിലാണ് ഓരോരുത്തരും ഇവിടെ വന്നിരിക്കുന്നത്. നമ്മൾ അറിയാതെ തന്നെ നമ്മൾ എന്തൊക്കെയോ അന്വേഷിക്കുന്നുണ്ട് നമ്മുടെ മനസ്സിൽ. ഇതല്ല നമ്മുടെ സ്ഥലം എന്നുള്ളത്, അതെന്താണെന്ന് അറിയാനുള്ള ഒരു ആഗ്രഹം, അതൊക്കെ കൊണ്ടാണ് നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ ഭക്തിയോഗം കൊണ്ട് ഭഗവാൻ എന്താണ് മഹാത്മാക്കളെ പരിപൂർണത നേടിയവരാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഇതിനു മുമ്പ് എന്താ പറഞ്ഞത്? ഭഗവാൻ ധ്യാനയോഗത്തിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്, അല്ലെ? ഭ്രൂമധ്യത്തില് ഉറപ്പിച്ച് പ്രാണവായുവിനെ കളയാം. ഈ പ്രാക്ടീസും നമ്മൾക്ക് ഈ കലിയുഗത്തിൽ സാധ്യമുള്ള കാര്യമല്ല. അപ്പൊ ഇപ്പൊ ഭഗവാൻ ഇപ്പൊ അടുത്ത ഇത് നമ്മൾക്കായിട്ടുള്ള കാര്യം എന്താ പറയുന്നത്? ഭക്തിയോഗം മതി, ഇത് ഇത്രയും കഷ്ടപ്പെട്ട കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആൾക്കാര്, പൂർണ്ണമായും ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്ന ആൾക്കാര് ഈ ലോകത്തിലേക്ക് തിരിച്ചു വരില്ല എന്നുള്ളതാണ് ഭഗവാൻ നമ്മൾക്ക് തരുന്ന പ്രോമിസ് ആണ് കേട്ടോ. ഇവിടെ എന്താ പറയുന്നത്? ഈ ആ ഒരു പൂക്കാരത്തിയുടെ ആ പഴം കൊണ്ടുവരുന്ന ഒരു അമ്മയുടെ കഥയാണ്, അല്ലെ? അപ്പൊ ആ കഥ ഇനി ഏതെങ്കിലും ഒരു ചാപ്റ്ററിൽ വരുമ്പോൾ നമുക്ക് പറയാം കേട്ടോ. ഇനി വരും അത്. ആ ബ്രഹ്മ ഭുവന ലോകാഹ പുനരാവർത്തിനോർജുന മാമുപേത്യാത്തു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായുള്ളത് വരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണങ്ങളായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിൽ എത്തിയവനാകട്ടെ പിന്നീട് ജന്മമെടുക്കേണ്ടി വരില്ല. ആ ബ്രഹ്മ ഭുവനാലോക, ബ്രഹ്മലോകം മുതൽക്ക് ഏതാണ് പാതാളലോകം വരെ ഏറ്റവും അധമായിരുന്നത് പാതാളാണ്. നമ്മൾ ഹെൽ എന്ന് പറയില്ല, നരകം എന്ന് പറയില്ലേ, അതുവരെയുള്ള അതിലെ എല്ലാ ജീവജാലങ്ങൾക്കും എന്തുണ്ട്? ജനനമുണ്ട്, മരണമുണ്ട്, വാർദ്ധക്യമുണ്ട്, ദുഃഖമുണ്ട്. അപ്പൊ ഇത് ദുരിതപൂർണങ്ങളായിട്ടുള്ള സ്ഥലങ്ങളാണ്. പക്ഷേ ഒരു തവണ ഭഗവാന്റെ ധാമത്തിൽ എത്തിക്കഴിഞ്ഞാൽ, ഈ ആത്മീയ ലോകത്തിൽ ആത്മീയ ശരീരം കിട്ടിയിട്ട് നമ്മൾ ആത്മീയ ലോകത്ത് എത്തിക്കഴിഞ്ഞാൽ ഒരിക്കലും ഇവിടെ ജന്മം എടുക്കേണ്ടി വരില്ല എന്നുള്ളതാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പൊ എന്താ പറയുന്നത്? നമ്മൾ ദേവതമാരെയൊക്കെ പൂജിച്ചു കഴിഞ്ഞാൽ എന്താ ഉള്ളത്? നമ്മൾക്ക് അവര് ഭൗതിക ലോകത്തിലുള്ള ആൾക്കാരായതുകൊണ്ട് മാക്സിമം നമുക്ക് എവിടം വരെ എത്താൻ പറ്റുള്ളൂ? ബ്രഹ്മലോകം വരയ്ക്ക് എത്തുള്ളൂ, അതിനപ്പുറം പോകാൻ പറ്റില്ല. അപ്പൊ ഭഗവാനെ പൂജിച്ചുകൊണ്ട് ഭഗവാൻ സ്മരണയോട് കൂടി ഇരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാന്റെ ധാമത്തിലേക്ക് പോവാം. ഭഗവാന്റെ ധാമത്തിൽ എത്തിയ ഒരാൾക്ക് ഒരിക്കലും ഇവിടേക്ക് തിരിച്ചു വരണ്ട എന്നാണ് പറയുന്നത്. അവ്യക്തോക്ഷര ഇത്യുക്ത തമാഹു പരമാം ഗതി യപ്രാപ്യാനാനി വർത്തന്തേ തദ്ധാമ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ പരമമായ ധാമം. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ഈ ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത് ചിന്താമണി ധാമം എന്നാണ് കേട്ടോ പറയുക. അതിന്റെ പ്രത്യേകത എന്താണ്? അവ്യക്താണ്. അതായത് നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഇപ്പോ അവിടെ പോയാൽ തന്നെ അറിയൂ, അല്ലെ? ഇനി എന്താണ്? അക്ഷയാണത്, ഒരിക്കലും ക്ഷയിക്കാത്തതാണ്, ശാശ്വതമാണ്. അങ്ങനെയുള്ള ആ സ്ഥലത്ത് എത്തിച്ചേർന്നാൽ പിന്നെ നമ്മൾക്ക് ഇവിടെ മടങ്ങി വരേണ്ടി വരില്ല എന്നാണ്. ആ ചിന്താമണി ധാമത്തിൽ എന്താ പ്രത്യേകത എന്നുണ്ടെങ്കിൽ അവിടെ സുരഭി പശുക്കളുണ്ട്. അവിടെ എന്ന് പറയുമ്പോൾ ആ പാല് അമൃതം മാരിയാണെന്നാണ് പറയുന്നത്, എപ്പോഴും ചുരത്തിക്കൊണ്ടിരിക്കും. അതുപോലെ അവിടുത്തെ വൃക്ഷങ്ങൾ എന്ന് പറയുന്നത് കൽപ്പവൃക്ഷങ്ങളാണ്. ആ വൃക്ഷങ്ങളുടെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ ആ വൃക്ഷത്തിനോട് എന്താഗ്രഹം പറഞ്ഞാലും അത് സാധിച്ചു തരും എന്നുള്ളതാണ്. അത് ചിന്താമണി ധാമം എന്ന് പറയുന്നത് രത്നങ്ങളും പവിഴങ്ങൾ കൊണ്ടും നിറഞ്ഞതാണ് അവിടുത്തെ ഓരോ കെട്ടിടങ്ങളും എന്നാണ്. അപ്പൊ ഭഗവാൻ നമ്മളെ എവിടേക്കാ വിളിക്കുന്നത്? നമ്മുടെ ഈ ഭൗതിക ലോകത്തിലുള്ള ഏതെങ്കിലും ഏറ്റവും ഉന്നതമായിട്ടുള്ള സ്ഥലങ്ങളിലേക്കല്ല, അതിനേക്കാൾ എത്രയോ മനോഹരമായിട്ടുള്ള, എപ്പോഴും നമ്മൾക്ക് സന്തോഷവും ശാന്തിയും സമാധാനവും കിട്ടുന്ന ഒരു സ്ഥലത്തേക്കാണ്, അത്രയും വിശിഷ്ടമായിട്ടൊരു സ്ഥലത്തേക്കാണ് നമ്മളെ വിളിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അവിടെ ആയിരക്കണക്കിന് ലക്ഷ്മിമാരാണ് ഭഗവാനെ പൂജിച്ചുകൊണ്ടിരിക്കുന്നത് അത്ര. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവാദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം.
അതേതി തത് സർവമിതം വിദിത്വ യോഗി പരം സ്ഥാനമുപൈത്യജാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിൽ എത്തുകയും ചെയ്യും. അപ്പൊ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ വേദപഠനം. ഇപ്പൊ ഇതിൽ നോക്കൂ, വേദങ്ങൾ എന്തിനാ പഠിക്കണേ? ആരെങ്കിലും പറയാൻ പറ്റും? വേഗം പറയണം കേട്ടോ. എന്തിനാ നമ്മൾ വേദങ്ങൾ പഠിക്കണം എന്ന് പറയുന്നത്? വേദങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹരേ കൃഷ്ണ. ഭഗവാനെ കുറിച്ചുള്ള അറിവാണ് അല്ലെ? എങ്ങനെ ഭഗവാൻ അടുത്തെത്താന്നുള്ളതൊക്കെ പറയുന്നതാണ്. നമ്മൾക്ക് ദേവതകളെ പ്രീതിപ്പെടുന്നത് എന്താണെന്നുള്ളതൊക്കെ അതിന്റെ കർമ്മകാണ്ഡത്തിലാണ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ വേദപഠനം, അപ്പൊ ഭഗവാനെ കുറിച്ച് പഠിക്കേണ്ടത്. അപ്പൊ വേദപഠനം നമ്മൾ എന്തിനാ? ശരിക്കും പറഞ്ഞാൽ 4 തരം ആശ്രമങ്ങളാണ് നമ്മൾക്കുള്ളത്. ബ്രഹ്മചര്യം, അത് അടുത്ത ഇതിൽ നമ്മൾ പറയാം, അടുത്ത സ്ലൈഡിൽ ഉണ്ടാവും. അപ്പൊ വേദപഠനം ഭഗവാനെ കുറിച്ച് അറിയാനാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ? അതുപോലെ തന്നെ യജ്ഞാചരണം എന്ന് പറയുന്നത് എന്താണ്? യജ്ഞങ്ങൾ എന്തിനാ ചെയ്യുന്നത്? ഭഗവാനെ പ്രീതിപ്പെടുത്താൻ, നമ്മൾക്ക് നല്ലൊരു ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ദാനം കൊടുക്കുന്നതോ നമ്മൾക്ക് പുണ്യങ്ങൾ ചേർക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ? മറ്റുള്ളവർക്ക് ദാനം ചെയ്താൽ നല്ല കാര്യങ്ങളാവുമ്പോൾ നമ്മൾക്ക് നല്ല കാര്യങ്ങൾ വരും എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ദാനങ്ങൾ ചെയ്യുന്നത്. ഇനി കാമ്യകർമ്മങ്ങളോ? കാമ്യകർമ്മങ്ങൾ എന്തിനാ ചെയ്യുന്നത്? നമ്മുടെ ഭൗതിക കാര്യങ്ങൾക്ക് നല്ലത്, അതായത് നമ്മളിപ്പോ ഒരു കാർ ഉണ്ടാക്കണം, അങ്ങനെ എന്ത് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും നമ്മൾ അതിനുവേണ്ടി പ്രയത്നിക്കുന്നു, അതിനുവേണ്ടിയുള്ളത് സമ്പാദിക്കുന്നു അല്ലെ? അതാണ് ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ കാമ്യകർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നത് അല്ലെ? അപ്പൊ ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഈ കാമ്യകർമ്മങ്ങളിൽ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന ഈ പരോപകാര പ്രവൃത്തികളും വരും കേട്ടോ. അപ്പൊ വേദപഠനവും യജ്ഞാചരണവും ദാനം, കാമ്യകർമ്മങ്ങൾ, ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾക്ക് കുറച്ചും കൂടി നല്ല ജീവിതം ലഭിക്കണം, നന്നായി സുഖമായിട്ട് ഇരിക്കണം എന്നുള്ളത് കൊണ്ടാണ്. നമ്മൾ അതാണ് പല ആൾക്കാരെ കഥകൾ നമ്മൾ പഠിച്ചു അല്ലെ? എന്താണ് ദാനം കൊടുത്തിരുന്നത്? അപ്പൊ നൃഗ രാജാവിന്റെ കഥ നമ്മൾ പറഞ്ഞതാണ്. അവര് ദാനം കൊടുത്തു. എന്തിനാ പശുദാനം എന്തിനാ കൊടുത്തിരുന്നത്? പുണ്യങ്ങൾ ചേർക്കാൻ, നമ്മൾക്ക് അത്രയും നല്ലപ്പോ മേലത്തെ ലോകങ്ങളിൽ പോയിട്ട് നമുക്ക് സൂഹിക്കാം, സ്വർഗ്ഗലോകങ്ങളിൽ പോയിട്ട് സൂഹിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് അല്ലെ? വേദം പഠിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമാണോ? അല്ല. അപ്പൊ ഇതിൽ എന്താ പറയണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് നാമം ചൊല്ലിക്കൊണ്ട് ഭക്തി സേവനങ്ങൾ ചെയ്താൽ കിട്ടും ഇത്ര. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല? മെനക്കെട്ടിരുന്ന് ഈ സംസ്കൃത ബുക്കൊക്കെ ഇത്രയും വലിയ വേദങ്ങളൊക്കെ പഠിച്ചത് മുഴുവൻ പഠിച്ചുണ്ടാക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ എന്താണ് അഗ്നിയൊക്കെ ഹോമിച്ചുകൊണ്ട് യജ്ഞങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ അതായത് പലർക്കും ഇത്രയും ബ്രാഹ്മണരെ കുറിച്ച് വിളിച്ചുകൊണ്ട് അവർക്ക് ഭക്ഷണം കൊടുക്കുക, ദാനം കൊടുക്കുക, അതൊക്കെ ചെയ്യേണ്ട ആവശ്യമില്ല. കാമ്യകർമ്മങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഏത് ചെയ്യുകയാണെങ്കിൽ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിന് തുല്യമാണെന്നാണ് പറയുന്നത്. അപ്പൊ എത്ര എളുപ്പമാണ് നമ്മൾക്ക് ആക്കി തന്നണമെന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്യണതിന് പകരം എന്ത് ചെയ്യണം? ഈ പുണ്യഫലങ്ങളൊക്കെ സ്ഥിരമായിട്ട് ഹരേ കൃഷ്ണ മാത്രം ജപിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് കിട്ടും എന്നാണ് പറയുന്നത്. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശവ്രതങ്ങളെയും പിന്നിട്ട് കളയാം. അപ്പൊ ഇതില് ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ എന്ന് പറയുന്നത് ബ്രഹ്മചര്യമാണ്. ആ ബ്രഹ്മചര്യത്തിൽ എന്താണ്? നമ്മുടെ ആദ്യത്തെ എത്ര വർഷമാണ് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ പഠിക്കുന്ന കാലം എന്ന് പറയുന്നത് ഒരു 20 വയസ്സ് 18 വയസ്സ് വരെയൊക്കെയാണ് നമ്മുടെ പഠിപ്പിന്റെ കാലം എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ പണ്ടത്തെ കാലത്ത് എങ്ങനെയായിരുന്നു? ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു. അപ്പൊ ഗുരുകുലത്തിൽ പോയിട്ട് അവര് വിദ്യ അഭ്യസിക്കുന്നു. അപ്പൊ നമ്മൾ ഇതിനു മുമ്പത്തെ ഒരു അധ്യായത്തിൽ പറഞ്ഞു, അവിടെ പല തരത്തിലുള്ള ആൾക്കാരാണ്. അവിടെ രാജാവും ഒരു ബ്രാഹ്മണ കുടുംബത്തിലുള്ള ദരിദ്രനായ കുട്ടി നമ്മൾ ഒരു വ്യത്യാസവും ഇല്ല, രാജാവിന്റെ പുത്രനും തമ്മിൽ എല്ലാവരും ഒരേ തരത്തിലാണ് അവർ ട്രീറ്റ് ചെയ്യുക. അപ്പൊ ആ ഒരു ഇത് വരുമ്പോ അന്നത്തെ കാലത്ത് നമ്മൾ പഠിപ്പിനേക്കാൾ കൂടുതൽ സ്വഭാവ രൂപീകരണത്തിലാണ് ശ്രദ്ധയുണ്ടായിരുന്നത് വിദ്യാഭ്യാസത്തിന്. ഇന്നത്തെ കാലത്ത് നമുക്ക് ഇല്ലാത്തതും അതാണ്. നമ്മൾ എങ്ങനെ മേലേക്ക് പോവാം, ഒരാളെ തട്ടിയിട്ട് മേലേക്ക് പോകാന്നുള്ള രീതിയിലുള്ള ഒരു പഠിപ്പാണ് നമ്മൾ ഇപ്പൊ പഠിക്കുന്നത്. അന്നെന്ന് പറയുമ്പോൾ അപ്പൊ ആ ഒരു പഠിപ്പ് കഴിയുമ്പോഴേക്കും തന്റെ കൂടെയുള്ള ഓരോരുത്തരെയും ജാതി മത ഭേദമന്യേ ഒരേമാതിരി ട്രീറ്റ് ചെയ്യാനുള്ള ഒരു സ്വഭാവത്തിലേക്ക് അവർ എത്തിക്കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ അത് കർക്കശ നിയമങ്ങളാണ് അവിടെ ഉണ്ടാവുക. അപ്പൊ അത് പാലിക്കണം. അത് കഴിഞ്ഞാലോ ഗൃഹസ്ഥാശ്രമത്തിൽ എന്താ ഉണ്ടാവണത്? അവന് നമ്മുടെ ഫാമിലി, അതിന്റെ റെസ്പോൺസിബിലിറ്റീസ് അല്ലെ? എല്ലാവരുടെ കാര്യങ്ങൾ നോക്കണം, അങ്ങനത്തെ കാര്യങ്ങൾ. അത് കഴിഞ്ഞ വാനപ്രസ്ഥത്തിൽ എന്താണ്? എല്ലാം ഇതാക്കി കഴിഞ്ഞിട്ട് ഭഗവാന്റെ ലെവലിലേക്ക് നമ്മൾ ചെയ്യണം. അതിലാണ് യജ്ഞങ്ങൾ ചെയ്യണം, ദാനങ്ങൾ ചെയ്യണം, അതൊക്കെ ചെയ്യണം എന്ന് പറയുന്നത്. പിന്നെ അവസാന സന്യാസത്തില് പൂർണ്ണമായും എല്ലാം ഭക്ഷണങ്ങളടക്കം എല്ലാം പരിത്യജിച്ചുകൊണ്ടുള്ള ഒരു ലൈഫാണ് അവിടെ ഉള്ളത്. അപ്പൊ അത്രയും ബുദ്ധിമുട്ടുള്ള നിറഞ്ഞതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ആശ്രമധർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും വ്രതങ്ങളും നിഷ്ഠകളും ഒന്നും ഇല്ലാണ്ട് തന്നെ എന്ത് ചെയ്യാം? എല്ലാ ദിവസവും പൂർണ്ണമായി ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക, ഭഗവാനെ പ്രസാദം വെച്ച് ആ പ്രസാദം കഴിക്കുക, യമനിയമങ്ങൾ പാലിക്കുക, ഇതൊക്കെ കൊണ്ട് തന്നെ നമ്മൾക്ക് ഈ എല്ലാ ഫലങ്ങളും ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അതിന്റെ ഉച്ചകൊടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമപ്രേമ ഭാവം ഉളവാകുന്നു. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്.
അപ്പൊ എന്താണ് ഈ ഗീതയൊക്കെ പഠിച്ച് നമ്മൾക്ക് അത് പഠിക്കാനുള്ള ആനന്ദം വരുന്നു, നമ്മൾ നാമം ചൊല്ലുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഭക്തന്മാരായി കഴിയുമ്പോൾ എവിടേക്ക് വരും? നമ്മൾക്ക് എവിടേക്ക് പോകാന്ന് പറയുന്നത്? ഗോലോക വൃന്ദാവനം, ഏറ്റവും മേലെ വൈകുണ്ഠലോകം കൂടിയല്ല പറയുന്നത്. നോക്കൂ, ഭഗവാന്റെ സ്വന്തം ധാമത്തിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് നമ്മളെ കൂട്ടിയിട്ട് പോവാണ്. അവിടെയാണ് അയാൾ ശാശ്വതമായി ആനന്ദിക്കുന്നതും. അപ്പൊ നമ്മൾക്ക് പല രീതിയിൽ ഭഗവാനെ സേവിക്കാം. ഒരു അമ്മ രൂപത്തില്, ഒരു എന്താണ് ദാസന്റെ രൂപത്തില്, ഒരു സുഹൃത്തിന്റെ രൂപത്തില്, ഒരു പ്രേമികയുടെ രൂപത്തില്, ഒരു ഭാര്യയുടെ രൂപത്തില് ഒക്കെ ഭഗവാനെ നമ്മൾക്ക് കിട്ടും എന്നാണ് പറയുന്നത് അവിടെ. ഇനി ഗോപീചന്ദ്രൻ, ഈ ഗോപീചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മൾ തിലകം തൊടുന്നതാണ് കേട്ടോ. അതാണ് ഈ താഴെയുള്ളത്. ഈ തുളസിയുടെ പ്രതീകമായിട്ടാണ് ആ ഒരു ആലിലമാരി കാണുന്നില്ലേ, അത്. പിന്നെ ആ 2 വരകൾ ഗോപിമാരി ഇല്ലേ, അതാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളാണ് കേട്ടോ. അതിന്റെ സങ്കല്പമാണ് അത്. അപ്പൊ ഗോപീചന്ദ്രൻ ധരിച്ചാൽ ഭൂതപ്രേത, ഇത് ദ്വാരകയിലെ മണ്ണാണ്. ഗോപീചന്ദ്രൻ ധരിച്ചാൽ ഭൂതപ്രേത പിശാചുക്കൾ നമ്മളെ സമീപിക്കില്ല. പിന്നെന്താണ്, എന്തൊക്കെ ഗുണങ്ങളാണ് ഗോപീചന്ദ്രൻ ധരിക്കണമെന്ന് കേട്ടോളൂ കേട്ടോ. കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകും. ഇതൊരു ക്വസ്റ്റ്യൻ ആൻസർ ആണ്, നിങ്ങളുടെ ഭഗവത്ഗീത ബുക്കിൽ കിട്ടില്ല. അപ്പൊ എല്ലാവരും ഇപ്പൊ തന്നെ നോട്ട് ചെയ്യുക. ഗോപീചന്ദ്രൻ എന്താണ്? ദ്വാരകയിലെ മണ്ണാണ്. അപ്പൊ ഗോപീചന്ദ്രൻ ധരിച്ച എന്താ ഗുണം? ഭൂതപ്രേത പിശാചുക്കൾ നമ്മളെ ബാധിക്കില്ല. പിന്നെ എന്താണ്? കർമ്മബന്ധങ്ങളിൽ നിന്ന് മുക്തനാകും. പിന്നെ ഗോപീചന്ദ്രൻ ധരിക്കുന്ന ആൾക്ക് ഗംഗാനദിയിൽ സ്നാനം ചെയ്യുന്നതിന്റെ ഫലം, അതായത് നദിയിൽ സ്നാനം ചെയ്താൽ എല്ലാ പാപങ്ങളും പോവും അല്ലെ. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ തഴുകി വരുന്നതാണ് ആ ജലം. അതുകൊണ്ട് നമ്മൾക്ക് ഗംഗാനദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കും. 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. ഏറ്റവും വലിയ കാര്യം എന്താണ്? യമരാജൻ വരില്ല, വിഷ്ണുദൂതന്മാരാണ് വരുള്ളൂ. ഭഗവത്ധാമത്തേക്ക് തിരിച്ചു പോവാ. അപ്പൊ തോന്നുന്നു നമ്മളെ എന്ത് പാപങ്ങൾ വേണമെങ്കിൽ ചെയ്തിട്ട് ഈ ഗോപീചന്ദ്രൻ ധരിച്ചാൽ മതിയോ ചോദിച്ചാൽ അങ്ങനെയല്ല. കാരണം ഈ ഗോപീചന്ദ്രൻ ധരിച്ചാൽ തന്നെ നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ മാറി ഭഗവാനിലേക്കുള്ള ഒരു ആകർഷണം നമ്മൾക്ക് വരും എന്നുള്ളതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ശുദ്ധഭക്തന്മാരായി തീരും. അങ്ങനെ ശുദ്ധഭക്തന്മാരായി തീർന്നു കഴിഞ്ഞാൽ ഭഗവാന്റെ ധാമത്തിലേക്ക് നമുക്ക് തിരിച്ചു പോവാം അല്ലേ, എന്തായാലും. അപ്പൊ ഈ എല്ലാം നോട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ഇത് അവസാനത്തെ ചോദ്യത്തിന്റെ ഉത്തരമാണ്. ഗോപീചന്ദ്രൻ ഭൂതപ്രേത പിശാചുക്കള് സമീപിക്കില്ല, കർമ്മബന്ധങ്ങളിൽ നിന്ന് മുക്തരാകും, 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം കിട്ടും, ഗംഗാനദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കും, യമദൂതന്മാര് വരില്ല, ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോവാം എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വേഗത്തിൽ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് നോക്കാം കേട്ടോ. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ്? അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണ് ചോദിച്ചത്? വേഗം പറഞ്ഞോളൂ കേട്ടോ, സമയമില്ല, 2 മിനിറ്റേ ഉള്ളൂ. എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? പിന്നെന്താണ് ഫലോദിഷ്ട കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചം എന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? പിന്നെന്താണ് യജ്ഞദേവത ആരാണ്? പിന്നെന്താണ് മരണവേളയിൽ എങ്ങനെയാണ് ഭഗവാനെ ഓർക്കാൻ സാധിക്കുക എന്നുള്ളതായിരുന്നു ചോദ്യങ്ങൾ അല്ലെ. ആദ്യത്തെ 2 ശ്ലോകങ്ങളുടെ വിവർത്തനാണിത്. ചോദ്യത്തിന് ഭഗവാൻ നൽകുന്ന ഉത്തരം എന്തായിരുന്നു? എന്താണ് ഉത്തരം? ബ്രഹ്മം എന്ന് പറഞ്ഞ എന്താണ്? അവിനാശീമതീന്ദ്രിയമായ ആത്മാവാണ്. നമ്മുടെ ജീവാത്മാവിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. പിന്നെ അതാണ് പരബ്രഹ്മം എന്ന് പറയുന്നത് പരമദിവ്യോത്തമ പുരുഷനാണ്. പിന്നെ അടുത്തത് എന്തായിരുന്നു? അധ്യാത്മം എന്ന് പറഞ്ഞ എന്താണ്? അധ്യാത്മം എന്ന് പറയുന്നത് ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി, ശാശ്വത പ്രകൃതിയാണ് അധ്യാത്മം എന്ന് പറയുന്നത്. പിന്നെ ഈ ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞ ഭൗതിക പ്രപഞ്ചം തന്നെയാണ്. ഈ ഭൗതിക പ്രകൃതിയാണ് പ്രകൃതി എന്ന് പറയുന്നത്. അതിനുവേണ്ടി ഈ നമ്മുടെ ഈ ജീവാത്മാവിനെ നിലനിർത്താൻ, എന്റെ ശരീരം നിലനിർത്താൻ വേണ്ടിയുള്ള കർമ്മങ്ങളെയാണ് എന്ന് പറയുന്നത് ഭൗതിക കർമ്മങ്ങൾ അല്ലെങ്കിൽ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത് എന്നാണ് പറഞ്ഞത് അല്ലേ. പിന്നെന്തായിരുന്നു? ഇനി അതിഭൂതം എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതിയാണ്. അതിയജ്ഞം എന്ന് പറയുന്നത് യജ്ഞദേവത തന്നെയാണ്. അതാരാണ്? നമ്മുടെ ഉള്ളിലുള്ള പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനാണ് അല്ലേ. എല്ലാ യജ്ഞങ്ങളും നമ്മൾ സമർപ്പിച്ചിരിക്കുന്നത് ആർക്കാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ് അല്ലേ ചെയ്യുന്നത്. പിന്നെ എങ്ങനെയാണ് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ പറ്റുക എന്നുള്ളതിന് എന്താണ് ഉത്തരം പറഞ്ഞത്? എന്തത്? മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചു കഴിഞ്ഞിട്ട് ശരീരം തിരിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവാം എന്നുള്ളതാണ് അതിന്റെ ഉത്തരമായിരുന്നത്. അപ്പൊ മരണസമയത്ത് ഭഗവാനെ സ്മരിക്കണം, അങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ അടുത്ത് തിരിച്ചു പോവാം. ഇനി പരമപുരുഷനെ എങ്ങനെ ധ്യാനിക്കണം എന്നാണ് ഭഗവാൻ 8-9 ശ്ലോകത്തിൽ പറയുന്നത്. 9ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണത്? സർവജ്ഞനും ആദിപുരുഷനുമായി. അങ്ങനെ ഒരു വ്യക്തി എന്നുള്ള ലെവൽ, അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് കേട്ടോ. ഒരു വ്യക്തി രൂപത്തിലാണ് ഭഗവാനെ ധ്യാനിക്കാനായിട്ട് പറയുന്നത്. സർവജ്ഞനും ആദിപുരുഷനും സർവ്വനിയന്താവും അണുവിനേക്കാൾ ചെറുതുമായിട്ടുള്ള, അതാണ്. ഇനി ഭൗതിക ലോകം എന്താണെന്നാണ് ഭഗവാൻ 8:15 പറയുന്നത്? ഭൗതിക ലോകം എന്താന്ന് പറയുന്നത്? ദുഃഖാലയം ആണല്ലേ. അസ്ഥിരവും ദുഃഖപൂർണവുമായിട്ടുള്ള ഒരു സ്ഥലമാണ് എന്നാണ് പറയുന്നത്. ദുഃഖാലയാണെന്നാ പറയുന്നത്. ഭഗവാന്റെ ധാമത്തിന്റെ പ്രത്യേകതകൾ എന്താണ്?
അവ്യക്തം, അക്ഷയം, അവ്യക്താണ്, അക്ഷയാണ്, പിന്നെ പരമമായ പ്രാപ്യസ്ഥാനാണ്. അവിടെ എത്തിയാൽ നമുക്ക് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. അതാണ് ഏറ്റവും പ്രത്യേകത അല്ലേ? അതാണ് പരമമായ പ്രാപ്യസ്ഥാനം. പരമമായ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. ഈ ഭൗതിക ലോകത്തിലേക്ക്, ഈ ദുഃഖാലയത്തിലേക്ക് തിരിച്ചു വരേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ഇനി അടുത്തത് ഗോപിചന്ദ്രൻ ധരിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തെല്ലാം? അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. എന്തൊക്കെയാണ്? കർമ്മബന്ധത്തിൽ നിന്ന് മോചനം, 1000 അശ്വമേധയാഗങ്ങളുടെ ഫലം, ഗംഗാനദിയിൽ കുളിച്ചതിന്റെ ഫലം കിട്ടും. പിന്നെന്താണ് അടുത്ത പാപങ്ങൾ ഉണ്ടാവില്ല. പിന്നെന്താണ് ലാസ്റ്റ് എന്താ പറഞ്ഞത്? യമദൂതന്മാർ വരില്ല. പിന്നെ ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോകും. ഇതൊക്കെയാണ് കേട്ടോ. ഇനി ശ്ലോകം 8:28 എന്താണ് പറയുന്നത്? 8:28 എന്താ പറഞ്ഞത്? ഭക്തിമാർഗം സ്വീകരിച്ചുകൊണ്ട് വേദപഠനം, അപ്പൊ എന്താ പറയുന്നത്? മെയിൻ ആയിട്ട് വേദപഠനവും യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങളൊക്കെ നമ്മുടെ ആശ്രമധർമ്മങ്ങളാണ്. ഇതൊന്നും ഇതുകൊണ്ട് ഇതെല്ലാം ചെയ്തിട്ട് നമ്മൾക്ക് കിട്ടുന്ന പുണ്യങ്ങളെല്ലാം നമ്മൾക്ക് എന്തിനു കിട്ടും? ഈ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കിട്ടും. അതിനേക്കാൾ കൂടുതലായിട്ടുള്ള കാര്യം എന്താണ്? ഈ കാമ്യകർമ്മങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് ഭക്തി, ഈ ബ്രഹ്മലോകം വരെയുള്ള ഭൗതിക കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് കിട്ടുള്ളൂ. ആത്മീയതയിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. പക്ഷെ ഭക്തി സേവനങ്ങൾ കൊണ്ട് നമ്മളെ എവിടേക്കാണ് കൊണ്ടുപോകാൻ പോണത്? ഭഗവാൻ ഗോലോകധാമത്തിലേക്കാണ് അല്ലേ? ഭഗവാന്റെ ധാമത്തിലേക്കാണ് കൊണ്ടുപോകാൻ പോണത്. അതാണ് ഇവിടെ പറയുന്നത്. ഇനി ഈ അധ്യായത്തിന്റെ പേരെന്താണ്? പരമപദപ്രാപ്തി. 7 മുതൽ 12 അല്ല ഇത് തന്നെയല്ലേ? കറക്റ്റ് ആണല്ലേ? 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങൾ ഏത് യോഗമാണ്? ഭക്തിയോഗം. ഭക്തിയോഗം. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നാളെ കാണാം. എല്ലാവരും പറ്റുന്നവരൊക്കെ ഒരു തവണയും കൂടി ഒന്ന് റിവൈസ് ചെയ്യാൻ നോക്കാം. എന്താണ് നമ്മൾ പഠിച്ചത് കുറച്ചെങ്കിലും. അപ്പൊ നിങ്ങൾക്ക് ഒരു കണക്ഷൻ ആയിട്ട് കിട്ടും. ഇപ്പോ 7ാമത്തെ ശ്ലോകം 8ാമത്തെ അധ്യായം തമ്മിലുള്ള ഒരു കണക്ഷൻ നിങ്ങൾക്ക് കിട്ടിയില്ലേ? അതില് പറഞ്ഞു അവസാനം ഭഗവാന്റെ അടുത്ത് മരണസമയത്ത് ഭഗവാനെ സ്മരിക്കണം. ഇപ്പൊ ഈ അധ്യായത്തിൽ നമ്മൾ എന്താ പഠിച്ചത്? മരണസമയത്ത് എന്തുകൊണ്ടാണ് ഭഗവാനെ സ്മരിക്കേണ്ടത്, എങ്ങനെയാണ് അവിടെ എത്തേണ്ടത് എന്നുള്ളതൊക്കെയാണ് നമ്മൾ പഠിച്ചത് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ.